രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും മാതാജി വേറെ മാതാജി ആരും നാമം ജപിക്കാൻ തയ്യാറല്ലെങ്കിൽ ഓരോരുത്തരുടെ പേര് വിളിച്ചിരിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ കയറിയിട്ടുള്ള ആരെങ്കിലും പേര് വിളിക്കുക. ഹരേ കൃഷ്ണ. ഞാൻ പേര് വിളിച്ചത്. അപ്പൊ ഒരാള് ഇട്ടില്ലെങ്കിൽ അടുത്ത ആളെ വിളിക്കാം. 2-3 പേര് വിളിക്കുക. ആരെങ്കിലും നാമം ജപം സ്റ്റാർട്ട് ചെയ്യും. ഹരേ കൃഷ്ണ. ചിലപ്പോൾ എന്തെങ്കിലും ഓൺ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെങ്കിലും 2-3 പേരെ വിളിക്കുക. അപ്പൊ ആരെങ്കിലും ഒരാൾ അറ്റൻഡ് ചെയ്യും. ഹരേ കൃഷ്ണ. നാമം ജപിക്കണം എന്തായാലും. നാമം ജപിക്കാതെ പറ്റില്ല. മസ്റ്റാ. അപ്പോ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നാമം എന്തായാലും ജപിക്കണം. അപ്പൊ ഒരു 5 മിനിറ്റ് നമുക്ക് നാമം ജപിക്കാം. പിന്നെ നമുക്ക് ഒരു 5 മിനിറ്റ് നാമം ജപിക്കാം. എന്നിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ നാമം സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും ഒരു മനസ്സിൽ നാമം ജപിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവ ഹരേ കൃഷ്ണ. അപ്പൊ നാളെ തൊട്ട് നമ്മള് നാമം 5 മിനിറ്റ് നാമം ചൊല്ലണം കേട്ടോ. എല്ലാവരും ആരെങ്കിലും ഒരാള് നാമം ചൊല്ലണം, സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ അവര് ചൊല്ലണമെങ്കിൽ അവര് തന്നെ ചെയ്യാം, പിറ്റേ ദിവസം അടുത്ത ആള് ചെയ്യാൻ ശ്രമിക്കാം. ഹരേ കൃഷ്ണ. കാരണം അത് മസ്റ്റാണ്, അത് നമ്മളെ ഒരു പാർട്ടാണ്. നമ്മൾ ഗുരുവിനെ വന്ദിക്കുക അല്ലെ, നമുക്കൊരു ഗുരു സാധു ശാസ്ത്രമൊക്കെ നമ്മൾ കുറെ പ്രാവശ്യം പറഞ്ഞിട്ടാണ്. അപ്പൊ ഗുരുവിനെ വന്ദിക്കാതെയോ അതേപോലെ തന്നെ നാമം ചൊല്ലാതെയോ, അതായത് സാധു സംഘം അല്ലെ, ഇതൊന്നുമില്ലാതെ നമുക്ക് ഭക്തിയിലേക്ക് വരാൻ കഴിയില്ല. നമ്മൾ പഠിക്കുന്ന അധ്യായം തന്നെ എന്താണ്, ഏതാമ പഠിക്കുന്നത് രാജ്യവിദ്യ രാജ്യഗുഹ്യ യോഗമാണ് അല്ലെ. അത്രയും രഹസ്യമായിട്ടുള്ളതും എന്നാൽ അത്രയും ഉന്നതമായിട്ടുള്ള ഒരു യോഗമാണ്. അപ്പൊ അതില് മെയിൻ ആയിട്ട് പറഞ്ഞു വരുന്നത്, നമ്മള് ലാസ്റ്റ് പറഞ്ഞ ശ്ലോകം വന്ന് നിർത്തിയത് എത്രയാണ്? 14ാമത്തെ ശ്ലോകത്തിലല്ലേ നിർത്തിയത്? 14ാമത്തെ ശ്ലോകം ഒന്ന് ആരെങ്കിലും ഒന്ന് വായിച്ചേ. 14ാമത്തെ ശ്ലോകം ആരെങ്കിലും ഒരാളൊന്ന് വായിച്ചേ. യദന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്ത മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസത്തെ. അതിന്റെ അർത്ഥം ഒന്ന് വായിച്ചേ. എപ്പോഴും ഈശ്വരനെ പ്രകീർത്തിച്ചുകൊണ്ടും ദൃഢവ്രതരായി യജിച്ചും ഭക്തിയോടെ നമസ്കരിച്ചും നിത്യയുക്തരായി എന്നെ ഉപാസിക്കുന്നു. ഭക്തിയുടെ സേവനം അനായാസരഹിതമാണ്. കർക്കശമായ തപശ്ചര്യയോ വ്രതമോ ഇതിന് ആവശ്യമില്ല. നിപുണനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ സഹായമുണ്ടെങ്കിൽ ആർക്കും, ഗൃഹസ്ഥനായാലും സന്യാസിയായാലും ബ്രഹ്മചാരിയായാലും ശരി, ഈ ലോകത്തിൽ ഏതവസ്ഥയിലായിരുന്നാലും ഭഗവത് ഭക്തിയോടെ ഈ സേവന കർമ്മം നിർവഹിക്കാൻ സാധിക്കും. അപ്പൊ എന്താ പറയുന്നത്? ഈ ശ്ലോകം നമ്മൾ ഇന്നലെ നിർത്തിയത് എന്താണ്? എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിക്കാം, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നോട് ഭക്തിയോടെ ആരാധിക്കും. അപ്പൊ നമ്മ മഹാത്മാക്കളായെങ്കിലും നമ്മൾ എന്താണ്, മഹാത്മാക്കളുടെ കാലടിപ്പാടുകൾ പിന്തുടരുക അല്ലെ. ആ ഗുരു സാധു ശാസ്ത്രം എന്നുള്ളത് അല്ലെ. അപ്പൊ നമുക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യം എന്താണ്? ഇതാ ഏറ്റവും മിനിമം. നമ്മളിപ്പോ എവിടെയൊക്കെ എടുക്കണത്? ഹോസ്പിറ്റലിൽ ICU എടുക്കുന്ന അവസ്ഥയാണ് നമ്മൾ അല്ലെ. ആ അവസ്ഥയില് നമുക്കറിയാം, ഓക്സിജൻ ആണ് ശരിക്കും എന്താ പറയുന്നത്, ബാക്കി ഒന്നല്ല. ബാക്കി പല കാര്യങ്ങളും നമുക്കറിയാം, ഭക്ഷണം കഴിച്ചാല് ശരീരം നന്നാവുള്ളൂ. പക്ഷെ നമ്മളിപ്പോ എവിടെ എടുക്കുന്നത്? ആ ICU എടുക്കുന്ന സമയമാണ്. ICU എടുക്കുന്ന സമയത്ത് ഏറ്റവും മിനിമം എന്താണ്? ഓക്സിജൻ ആണ് അല്ലെ. ആ ഓക്സിജൻ ആണ് നമുക്ക് കിട്ടണ ഈ നാമജപം. അതും ചെയ്യാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അൾട്ടിമേറ്റ് ബാക്കിയുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. നമ്മള് ആ ലെവലിലുള്ളപ്പോൾ നമുക്ക് എന്താണ്, നല്ല രീതിയിൽ ന്യൂട്രീൻ ഫോട്രീൻ ഇതൊക്കെ കഴിക്കാം നമുക്ക്. പക്ഷെ എന്താണ്, നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി നമുക്ക് എന്താണ് ഫസ്റ്റ് എന്തായാലും ചെയ്യാം, ഓക്സിജൻ തരും അല്ലെ. അറ്റ്ലീസ്റ്റ് ഏറ്റവും ആവശ്യമുള്ള ഓക്സിജൻ ആണ് എന്ന് പറഞ്ഞ പോലെയാണ് നാമം ജപം. നാമം ജപം ജപിക്കാത്തോടത്തോളം നമ്മൾ ICU പുറത്താക്കാൻ പറ്റില്ല, ICU നമ്മൾ രക്ഷിക്കാൻ പറ്റില്ല നമ്മളെ. ഓക്കെ. അപ്പൊ ആദ്യം എല്ലാവരും നാമജപം മസ്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം. എല്ലാവരും ചെയ്തിട്ടില്ലാത്തവര് 1-2 പ്രാവശ്യമെങ്കിലും നാമം ജപിക്കാൻ ശ്രമിക്കുക, മാല വാങ്ങിക്കാൻ ശ്രമിക്കുക. ഹരേഷ്ണ പ്രഭുജി ഒന്ന് ചോദിച്ചോട്ടെ. മാല ഇല്ലാതെ കൈ വെച്ചല്ലേ നമ്മൾ ചൊല്ലാൻ പറയുന്നത്, അതൊന്ന് കാണിക്കുമോ ഒന്നും കൂടെ? കൈ കൗണ്ട് ചെയ്തിട്ട് അല്ല, മാല വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. മാല വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യണം. ഇനി മാല വെക്കാൻ നമുക്ക് മാല വാങ്ങിക്കാൻ സമയം കിട്ടില്ല, അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മൾ എന്തിട്ടാണ് അറ്റ്ലീസ്റ്റ് വെറുതെ നമ്മൾ ചെല്ലാം, വിരലുകൊണ്ട് എണ്ണിട്ട് വെറുതെ. അതൊന്നും കൗണ്ട് തന്നെ കിട്ടൂല നമുക്ക്. വെറുതെ നമുക്ക് സമയം കിട്ടുമ്പോൾ ചെല്ലാന്ന് മാത്രം. അത് 2 മാല, ഒരു മാല വാങ്ങിക്കാൻ ഒന്നും പറ്റില്ല, തട്ടുകൊടുത്തുള്ള ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് ഒരു മാലെങ്കിലും വാങ്ങിക്കാം. മനസ്സിലായി? 108 മുത്തുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ, എണ്ണം തെറ്റാണ്ടിരിക്കാൻ വേണ്ടി. അപ്പൊ ആ മുത്ത് വെച്ചിട്ട് മാല വെച്ചിട്ട്, അപ്പൊ ഞാൻ പറഞ്ഞ ആ മാല വാങ്ങിക്കുമ്പോൾ നമ്മൾ രുദ്രാക്ഷം വാങ്ങിക്കാതിരിക്കുക. അതേപോലെ തന്നെ പിന്നെ തുളസി, ഈ മാലകൾ വാങ്ങിക്കാതിരിക്കുക. സാധാരണ വേപ്പിന്റെ അങ്ങനത്തെ ചെറിയ ഏത് മാല ആയാലും കുഴപ്പമില്ല ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിൽ. പിന്നെ നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഓൺലൈനിലൊക്കെ കിട്ടും മാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹരേകൃഷ്ണ മന്ത്രത്തിന്റെ മാല എന്ന് ജസ്റ്റ് നെറ്റിലടിച്ചാലൊക്കെ കിട്ടും. അപ്പൊ അതില് 100 രൂപ 50 രൂപ ഒക്കെ റേഞ്ചിൽ കിട്ടും. അത് അതിന്റെ ചിലപ്പോൾ സഞ്ചി ആയിട്ടുണ്ടെങ്കിൽ സഞ്ചി ആയിട്ട് വാങ്ങിക്കാം.
അത് വാങ്ങിച്ചിട്ട് നമ്മൾ 2 പ്രാവശ്യം നാമം ജപിച്ചിരിക്കണം. നമ്മൾ ഭഗവാന്റെ കാര്യമാണ്. നമ്മൾ 14ാമത്തെ ശ്ലോകത്തിലും ഭഗവാൻ പറയണത് എന്തുകൊണ്ടാണ്? എന്നെ കീർത്തിക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇതാണ് ഇതിന്റെ അൾട്ടിമേറ്റ്, ആ പോയിന്റ്, കീ പോയിന്റ് അതാണ്. അപ്പൊ അത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇത്രയും ചെയ്തതിന്റെ കാര്യമില്ലാണ്ടായി വരും. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാത്തിനും തുല്യമാണ്. പറയാം നമ്മള് ഇപ്പൊ അവസ്ഥ അതാണ്. നമ്മുടെ ഐശ്വര്യ കിടക്കണം, നമ്മള് ഓക്സിജനാ നമ്മളെ നാമം എന്ന് പറഞ്ഞത്. അപ്പൊ മാതാജി കൈകൊണ്ട് ജപിക്കുന്നത് കുഴപ്പമില്ല, അതിന് പ്രത്യേകിച്ച് റൂളൊന്നും ഇല്ല, നമുക്ക് മനസ്സിൽ ജപിക്കാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്താണ്, അറ്റ്ലീസ്റ്റ് ഒരു മാല വാങ്ങിക്കാൻ ശ്രമിക്കുക. ഏത് മുത്തായാലും മതിയോ? ഏത് മുത്തായാലും മതി. അത് നമ്മള് ഇതിൽ വരുമ്പോള്, നമ്മൾ ഓൺലൈനിലൊക്കെ കിട്ടുമ്പോള് നമുക്ക് അത് ഇസ്കോണിന്റെ ജപമാല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് വേപ്പിന്റെ മുത്തിലാണ് അവര് സ്റ്റാർട്ട് ഉണ്ടാക്കുന്നത്. അല്ല, ഇനീഷ്യൽ സ്റ്റേജിൽ വേപ്പിന്റെ മുത്തായിരിക്കും. അപ്പൊ അതിനൊരു റേഞ്ച് ഒരു 100 രൂപയോളൊക്കെ വരും, അത്രേ ഉള്ളൂ. പോസ്റ്റൽ ചാർജ് അടക്കം എനിക്കറിയില്ല. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ലോക്കലായിട്ടുള്ള പൂജ കടകളിൽ അതിലൊക്കെ കിട്ടും. അപ്പൊ എത്ര പ്രഭുജി 100 രൂപ ഞാൻ ഓർഡർ ചെയ്യാറുണ്ട്. ഓർഡർ ചെയ്ത്. അപ്പൊ ഞാൻ ഓർഡർ ചെയ്യേണ്ട നമ്പറൊക്കെ ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പൊ അത്രയെങ്കിലും നമ്മൾ ചെയ്യണം. അല്ലാതെ നമ്മൾ അത്രയും നമ്മൾ ശ്രമിച്ചാലും അത് എത്തൂല. നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കാതെ ഈ 2 കാര്യം ഒന്നിച്ച് ഡിമാൻഡ് ചെയ്യണം. ഓക്കെ ഹരേ കൃഷ്ണ. 2 കാര്യം ചെയ്യണം. ഒന്ന് ബുക്ക് വേണം നമ്മളെ കയ്യില്, ഗീത യഥാരൂപം തന്നെ വേണം. രണ്ടാമത്തേത് മാല നമുക്ക് വേണം. ഇതാണ് മിനിമം നമ്മളെ യോഗ്യത. നമ്മളൊരു സ്കൂളിൽ പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് ബുക്കും പേപ്പറും വെക്കില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ 2 മസ്റ്റാണ്. പിന്നെ ഒരു നോട്ട്ബുക്കും വെക്കാം. ജനറൽ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പോകാം. നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ പറയുന്നുണ്ട്, ക്വസ്റ്റ്യൻ ആൻസർ എഴുതാം, നോട്ട് ചെയ്തു. അപ്പൊ നമ്മൾ അതിൽ റെഫറൻസ് പോലെ കിട്ടും. നമ്മൾ പഠിക്കുക എന്നുള്ള ഒരു മൈൻഡ് ആണല്ലോ. നമ്മൾ സെക്കൻഡ് ലെവൽ ആകുമ്പോൾ പഠിക്കുക എന്നുള്ള ഒരു മൈൻഡിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ ഈ 3 കാര്യം നമ്മൾ ചെയ്യണം. ഒന്ന്, മാല ജപിച്ചിരിക്കണം. സെക്കൻഡ് ലെവലിൽ 2 മാല എന്തായാലും മസ്റ്റ് ആണ്. മൂന്നാമത്തേത് നമ്മൾ ബുക്ക് മസ്റ്റ് ആയിട്ട് ഉണ്ടായിരിക്കണം. ഈ 2 കാര്യം മസ്റ്റ് ആണ്. ഓൺലൈനിൽ കിട്ടും. ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അവര് അയച്ചു തരും. അല്ല, ഓൺലൈനിൽ തന്നെ വാങ്ങിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആമസോണിലാ അതിൽ ജസ്റ്റ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഭഗവത യഥാരൂപം എന്ന് പറഞ്ഞാലും കിട്ടും. മലയാളം കിട്ടും, ഇംഗ്ലീഷ് കിട്ടും, ഹിന്ദി കിട്ടും, എല്ലാ വെർഷനും കിട്ടും. ഏകദേശം 120 ലാംഗ്വേജ്, അത്രയും ലാംഗ്വേജിൽ ഏറ്റവും കൂടുതൽ പബ്ലിഷ് ആയിട്ടുള്ള ഭഗവത്ഗീതയാണ്. പല ലാംഗ്വേജുകളിലായിട്ട് അത്രയും കൂടുതൽ പബ്ലിക്കേഷൻ ഉണ്ട്. അത് അറബിയിലുണ്ട്, എല്ലാ ലാംഗ്വേജിലുണ്ട്. അപ്പൊ അത്രയാണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ ഇത്രയും ഒരു ഭാരതീയനായിട്ട് നമ്മളെ വീട്ടിൽ അറ്റ്ലീസ്റ്റ് ഇത്രയും പബ്ലിഷ് ആയിട്ടുള്ള ഒരു ബുക്ക് നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കണം. ഇത് നമുക്കില്ലെങ്കിലും നമ്മൾ അടുത്ത ജനറേഷനെങ്കിലും നമുക്ക് ഉപയോഗപ്പെടും. അത് മസ്റ്റാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ തൊട്ട് നാമം ജപിച്ചിരിക്കണേ. ജപിക്കാറുണ്ട്. കൈ കൗണ്ട് ചെയ്തായിരുന്നു ജപിക്കുന്നത്. അതിൽ ചൂണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് മാതാജി പറഞ്ഞായിരുന്നു. എനിക്ക് ഓർമ്മ ജപിക്കുന്നത് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഒരു സെക്കൻഡ്, ഞാൻ മാറിയിട്ടുണ്ടല്ലോ. നമ്മുടെ ഇനീഷ്യൽ സ്റ്റേജിൽ ഇപ്പൊ പ്രത്യേകിച്ച് നമ്മൾ നോക്കാൻ നിൽക്കണ്ട. പ്രത്യേകിച്ച് നമ്മൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊന്നും കുഴപ്പമില്ല. നാമം ജപിക്കാന്നുള്ള ഒരു മൈൻഡിലേക്ക് നമ്മൾ പോവാം. അത്രയും നമ്മൾ ഇപ്പൊ ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിൽ നോക്കണ്ടു. എന്നിരുന്നാലും ഞാനൊന്ന് ജസ്റ്റ് പറയാം. കാരണം ഇന്ന് ഓൺ ചെയ്തിട്ട് മാതാജി പറഞ്ഞിട്ട് ആരും നാമം ചെല്ലാൻ വന്നില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ കുറച്ച് പറഞ്ഞത്. നമുക്ക് പാട്, അതാണ് മാലയില്ലാതെ വിരല് കൗണ്ട് ചെയ്യുമ്പോഴേ അത് അപ്പോഴേ അത് മാല വാങ്ങിച്ചു കഴിഞ്ഞാല് കറക്റ്റ് ആയിട്ട്. ഇപ്പൊ ഇത് നമ്മള് സാധാരണ ഇത് തുളസി മാലയാണ്. ഇപ്പൊ ഇതുപോലത്തെ മാല നമുക്ക് കിട്ടും. അപ്പൊ ഒരു 108 മുത്തുള്ള മാല നോക്കാം. അപ്പൊ മാല നമ്പർ ഒന്ന് എണ്ണി നോക്കാം. 108 മുത്തുണ്ട്. 108 + 1 ഈ 109 മുത്ത് ഉണ്ടാവുക. 108 മുത്തേ നമ്മൾ എണ്ണേണ്ട ആവശ്യമുള്ളൂ. ഇതിങ്ങനെ പ്രഭുജി, ഒരു സംശയം. മാല ജപിക്കുമ്പോ താഴേക്കാണോ ജപിക്കേണ്ടത്, മേലേക്കാണോ? അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളിപ്പോ ഒരു സെക്കൻഡ് മതി. അതായത് നമ്മൾ ജപിക്കുമ്പോള് നമ്മൾ എന്താണ് ഓരോ കാര്യങ്ങൾ ഇപ്പൊ ഇങ്ങനെ നമ്മൾ ഈ മാല എടുത്ത് നമ്മൾ അപ്പൊ ഈ വിരലുണ്ടല്ല, ഈ വിരല് നമ്മൾ ചൂണ്ട് വിരല് ഇത് നമ്മൾ ഉപയോഗിക്കില്ല ഒന്നിനും. അപ്പൊ ചൂണ്ട് വിരലുമ്പോ മാല വെക്കരുതെന്ന് മാത്രം. ഇങ്ങനെ ഇരിക്കുക ഇനീഷ്യൽ സ്റ്റേജിൽ ഇങ്ങനെ പിടിക്കണം മാല. ഇപ്പൊ ഇത് കണ്ടില്ലേ, ബാക്കി 4 വിരൽ ഇതിന്റെ ഉള്ളില്, മനസ്സിലായ? അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ
ഇത് നോക്കി ഇങ്ങനെ ഇരിക്കാം. അപ്പൊ ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യാ, ഒരു മാല ഒരു പോയിന്റ് എടുത്തിട്ട് ഒരു മുത്ത് എടുത്തിട്ട് അതുമ്മേല് നമ്മള് ഹരേ കൃഷ്ണ മന്ത്രം സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആ ശരിക്കും നിങ്ങൾ ഇപ്പൊ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ശരിക്കും ഗുരുവിനെ നമ്മള് പ്രണമിക്കണം. അതിന് നമ്മ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൈരവക്ത വൃന്ദ, നമ്മുടെ പരമ്പരയിലുള്ള മെയിൻ ആയിട്ടുള്ള 5 ഗുരുക്കൾ, പ്രത്യേകിച്ച് ചൈതന്യ പ്രഭു എന്ന് പറഞ്ഞ ഭഗവാന്റെ തന്നെ അവതാരം. ഇപ്പൊ 5 ഗുരുക്കന്മാരെയും നമ്മള് പ്രണമിച്ചിട്ട് നമ്മൾ ചെയ്യണം. ദീക്ഷ എടുക്കുമ്പോൾ ദീക്ഷ ഗുരുക്കന്മാരൊക്കെ പ്രണമിക്കണം, അങ്ങനെ അതിന്റെ റൂള്. അപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ ഇപ്പൊ അത് വിട്ടാലും കുഴപ്പമില്ല. ആദ്യത്തെ സ്റ്റേജിൽ കുറച്ച് നാൾ എന്ത് ചെയ്യാം, ഭഗവാന്റെ നാമം ജപിക്കാം. ഇപ്പൊ എന്താണ്, ഈ ഒരു മുത്തുമ പിടിക്കുക, ഒരു മുത്തുമ തന്നെ ഹരേ ജയ ശ്രീകൃഷ്ണ, അത് കഴിഞ്ഞിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞിട്ട് ഒരു മുത്ത് കഴിഞ്ഞു, പിന്നെ രണ്ടാമത്തെ മുത്ത് എടുക്കാം. ആ ഒരു മുത്തിലും ഇതേപോലെ തന്നെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിങ്ങനെ. അപ്പൊ എന്താണ്, ഇത് താഴ്ത്തിക്ക് പോകണം അല്ലെ, ഇങ്ങനെ താഴ്ത്തിക്ക് പോവാം, തിരിച്ചു ചെയ്യരുത്. അതായത് ഇതൊക്കെ നമ്മളെ കർമ്മങ്ങളല്ലാതെ നമ്മൾ തീർക്കണം, മനസ്സിലായോ? അങ്ങനെ, അതായത് മുകളിൽ നിന്ന് താഴ്ത്തിക്ക് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ അത് പ്രഭുജി ഒരു കൈ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ? അതെ, നമ്മൾ വലത്ത് കൈ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. അതെന്താ വെച്ചാ ഈ മാലയ്ക്ക് നല്ല ഗ്യാപ്പ് ഉണ്ട്, നമ്മളുടെ മാലയ്ക്ക് ഒട്ടും ഗ്യാപ്പ് ഇല്ല. മണി ഇങ്ങനെ അടുത്തടുത്താണ്. അപ്പൊ നമ്മൾ കണ്ണടച്ചിട്ട് ആക്കുമ്പോ അടുത്ത മണി നമുക്ക് തെറ്റി പോകുമ്പോ ഈ ഒരു വിരലുകൊണ്ട് ഇങ്ങനെ ആദ്യം കുറച്ച് പ്രോബ്ലം ഉണ്ടാവും. ശരിക്കും ഈ മാല നമ്മളെ അല്ല, ഈ മാലയ്ക്ക് നല്ല ഗ്യാപ്പ് ഉണ്ട് ഇടയില്, മറ്റതിന് ഒട്ടുമില്ല. അത് വലിയ മാല ആരുണ്ട്, ചെറിയ മാലയിലാണ് നമ്മൾ ജപിച്ചിരുന്നത്. ആദ്യം ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ ചെറിയ മാല തന്നെ ജപിക്കാം. അത് ഗ്യാപ്പേ ഇല്ല, ഒട്ടും ഗ്യാപ്പില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചാ മതി, ഒന്ന് അത് ചെയ്യണ സമയത്തൊന്ന് ശ്രദ്ധിച്ചാ മതി. അത് ആദ്യമൊക്കെ തെറ്റിപ്പോവും. പിന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ തെറ്റില്ല, പക്ഷെ നോക്കാണ്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. ആദ്യം നോക്കിയൊക്കെ ചെയ്യാം. നമ്മൾ ആദ്യം തന്നെ നാമജപത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി ഫസ്റ്റ് സ്റ്റേജിൽ. അപ്പൊ ഈ ഒരെണ്ണം തെറ്റിയല്ലോ, ഒരെണ്ണം കൂടിയല്ലോ, നമ്മള് കുറെ കാലമായി ജപിക്കുന്നു. അപ്പോഴൊക്കെയും ഈ ഇടത് കയ്യില് ഒരു വിരലുകൊണ്ട് അടുത്ത മണി ഇങ്ങനെ ഈ കയ്യിലേക്ക് കൊടുക്കും, ഇങ്ങനെ ചെയ്യും. അത് പക്ഷെ അങ്ങനെയല്ല, അത് നമ്മള് പ്രാക്ടീസ് ചെയ്ത് വരും. നമ്മളത് ആയ മൈൻഡിൽ വിട്ട കാരണം കൊണ്ടാണ് നമ്മളെ സ്ട്രെസ് എടുക്കാം. ഈ മാല തന്നെ വാങ്ങിക്കാൻ നോക്കാം, ഇസ്കോണിന്റെ മാല തന്നെ. ഇസ്കോണിന്റെ മാല ഓക്കെ. വേറെ മാലകളിൽ ചിലപ്പോ എനിക്ക് അറിയില്ല. ഇസ്കോണിന്റെ മാല 5 കൊല്ലമായിട്ട് ഈ ഒരേ മാലയാണ്, ഈ ചെറിയ മാലയിലാണ് ജപിക്കുന്നത്. പിന്നെ മണി ചെറുതാണ്. വലിയ മാല ഒരുവിധം വലിയ മണിയാണ് ഇസ്കോണിന്റെ, കാരണം അങ്ങനത്തെ കൂടെ കൺസിഡറേഷൻ ചെയ്തിട്ടാ. ഗ്യാപ്പ് വേണം ഇങ്ങനെ മണിയുടെ ഇടയിൽ, അപ്പോഴാണ് ഇങ്ങനെ നമുക്ക് വിരൽ ഇങ്ങനെ മാറ്റുമ്പോ. കാരണം അത് എല്ലാവരും ചെയ്യണാണല്ലോ ഇത്. അപ്പൊ ആ മാലയെ തന്നെ ജപിക്കാൻ ശ്രമിക്കാം. പിന്നെ ഒരു കാര്യം, ഈ മാല എടുത്തിട്ട് നമ്മൾ വേറെ മന്ത്രങ്ങൾ ജപിക്കരുത്. വേറെ മന്ത്രം ജപിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ വേറെ മാല ഉപയോഗിക്കാം. ഓ ശരി ശരി, മനസ്സിലായി. ഭഗവതി വാസുദേവ എന്നാണ് ജപിച്ചോണ്ടിരുന്നത്. നമുക്ക് വേറെ എന്ത് മന്ത്രം ജപിക്കണം, ചിലപ്പോ ഓങ്കാരം ജപിക്കും, ചിലപ്പോ ഏതൊക്കെ മന്ത്രങ്ങളല്ലാതും ഒരു മാലയുമ്പോ നമ്മൾ ജപിക്കരുത്. മാല ഇതിന് മാത്രം ഉപയോഗിക്കാം. ഓ ശരി ശരി ശരി, ഹരേ കൃഷ്ണ. കാരണം പല മാലകളിലും പല മന്ത്രങ്ങളും ജപിക്കരുത്. ഒരു മാല ഒരു ഏതെങ്കിലും നമുക്ക് മന്ത്രം ജപിക്കാൻ ആഗ്രഹം ഉണ്ട്, ആ മന്ത്രം ആ മാലയിൽ തന്നെ ജപിക്കാം. കൃഷ്ണന്റെ എല്ലാ മന്ത്രവും ഒരു മാലയിൽ ജപിക്കാം. ഹരേ കൃഷ്ണ മാത്രം ഹരേ കൃഷ്ണ മന്ത്രത്തിന് വേണ്ടി നമ്മ ഒരു മാല മാറ്റി വെക്കാം, ആ മാലയിൽ അത് ജപിക്കാം. നിയമം അനുസരിച്ച് ഒരു മന്ത്രം ഒരു മാലയ്ക്കുള്ളതാണ്. നമ്മൾ എല്ലാ മന്ത്രങ്ങളും ചെയ്യാൻ നമുക്ക് ആഗ്രഹമുള്ള കാരണം കൊണ്ട് നമ്മൾ എല്ലാ മന്ത്രങ്ങളും ഒരു മാലമിരുന്ന് ചെയ്യുന്നതാണ്. അത് തെറ്റാണ്. ശരി, വേറെ മാല വേണം, വേറെ മാല ചെയ്യാം. നമുക്ക് ഒരു മന്ത്രം തന്നെ ശരിക്കും ഹരേകൃഷ്ണ മന്ത്രം മതി. പലരും പല ശീലിച്ച കാരണം കൊണ്ട് ചില മന്ത്രങ്ങൾ ചൊല്ലണമെന്നുണ്ടെങ്കിൽ അവര് വേറെ മാല ഉപയോഗിക്കുക, വേറെ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കും. അത് പ്രദോഷത്തിനൊക്കെ നമ്മള് ഓം നമഃ ശിവായ പറയാം. അത് ഞാൻ പറഞ്ഞു വിട്ടുകളയാൻ തോന്നൂല. അപ്പൊ പറഞ്ഞ ഈ മാല ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കാം. ഓക്കെ. ഇത് നമ്മളെ മോശം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് മാല പിടിക്കുകയാണ്, മോശത്തിന് വേണ്ടിയിട്ടുള്ള മാല. ബാക്കിയുള്ള നമ്മള് ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാം. ഓക്കെ. പറയൂ. നമ്മളിപ്പോ ഒരു മാല ജപിക്കാം എന്നിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പകുതിയാകുമ്പോ അത് ഒരു തടസ്സം, ഒരു ഫോൺ വരിക അല്ലെ, അപ്പം ആദ്യം തൊട്ട് ചെല്ലണോ? ശരിക്കും നിയമം അനുസരിച്ച് ആദ്യം തൊട്ട് ചെല്ലണം എന്നാണ്. അപ്പൊ നമ്മളെ ഒരു മാല ജപിച്ച് പകുതി ആയിട്ടുള്ളൂ. വേറെ എന്തെങ്കിലും ഇപ്പൊ നമ്മളെ ഗസ്റ്റ് വരെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മളെ മാല ഒന്നും ആയിട്ടില്ല, പൂർണ്ണമായിട്ടായിട്ടില്ല. നമ്മൾ ഈവൻ സംസാരിക്കാൻ അടക്കാൻ പാടില്ല ആ സമയത്ത്.
നമ്മൾ അതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് മാറ്റി വെച്ചിരിക്കുന്ന കാരണം കൊണ്ട് വേറെ സംസാരം, അഥവാ സംസാരിക്കാണ്ട് വന്നു കഴിഞ്ഞാല് മാല കഴിഞ്ഞു. നമ്മൾ മാല എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് ഇപ്പൊ ഒന്ന് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ മാലയുടെ പകുതി ആയിട്ടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഒരെണ്ണം ജപിക്കണം ആദ്യം മുതൽ. ഹരേ കൃഷ്ണ, അങ്ങനെയാണ് അതിന്റെ നിയമം. കാരണം നമ്മളെ തെറ്റുണ്ടല്ല. അപ്പൊ എല്ലാവരും മാല വാങ്ങിക്കാത്തവര് മാല വാങ്ങിക്കുക, ബുക്ക് വാങ്ങിക്കാത്തവര് ബുക്ക് വാങ്ങിക്കുക. ഇത് രണ്ടും നമുക്ക് മസ്റ്റാണ്. കാരണം ബുക്ക് വാങ്ങിച്ചില്ല, മാല വാങ്ങിച്ചിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു ഭഗവാനെ ബാക്കിലേക്ക് ഇട്ട പോലെയാണ്. നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ബാക്കിലേക്ക് ഭഗവാനെ ആക്കുമ്പോ ഇതേപോലെ തന്നെ ഭഗവാൻ എന്താ ചെയ്യാ, എല്ലാം കഴിഞ്ഞിട്ട് ഭഗവാൻ അങ്ങോട്ട് എത്തുള്ളൂ. ഫസ്റ്റ് പ്രയോറിറ്റി ഭഗവാനും എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി ഭഗവാൻ തരും, ലാസ്റ്റ് പ്രയോറിറ്റി ഭഗവാനും എടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് പ്രയോറിറ്റി ഭഗവാൻ തരും. കഥാമി ബുദ്ധിയോഗം, അങ്ങനെ കുറെ ശ്ലോകങ്ങൾ അതിനോട് കണക്ട് ചെയ്ത് വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ ആയില്ല. മാലരെ ജപിക്കുമ്പോൾ സഞ്ചി വാങ്ങിക്കും കിട്ടുമ്പോൾ സഞ്ചി അടക്കം കിട്ടും. അപ്പൊ സഞ്ചിയിൽ 2 ഹോൾ ഉണ്ടാവും. ഒരു ഹോളിൽ നമ്മൾ ഈ വിരല് ചൂണ്ടുവിരലിടാം, കാരണം അത് ഉപയോഗിക്കേണ്ടിയിരിക്കാൻ വേണ്ടി. പിന്നെ ഇപ്പുറത്തെ സൈഡ് ഒരു വലിയൊരു ഹോൾ ഉണ്ടാവും, അതിന്റെ ഉള്ളിലായിരിക്കും നമ്മൾ മാലിട്ട്. ഇതിന്റെ ഉള്ളിൽ 2 ഹോൾ ഉണ്ടാവും, 2 അല്ല 3 ഹോൾ ഉണ്ടാവും. അതിപ്പോ നോക്കണ്ട, ഒരു ഹോളിൽ നമ്മൾ പുറത്തേക്കുള്ളതും ഒരു ഹോളില് നമ്മൾ മാല മുഴുവൻ അതിലിട്ടിരിക്കും. ഈ മാല മുഴുവനും അതിലായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാൻ ഇത്തിരി വലിയ ഹോളായിരിക്കും മാല ഇടാൻ പറ്റണം. പിന്നെ ഒരു സാക്ഷിമാല എന്ന് പറഞ്ഞ ഒരു മാല കിട്ടും. നമ്മൾ 16 നമുക്ക് ഒരെണ്ണം ചെല്ലി, പിന്നെ നമ്മൾ 2-3 എണ്ണം ചെല്ലുമ്പോൾ എത്ര എണ്ണാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മാലയിൽ എടുക്കണ്ടാവും, മുത്തുണ്ടാവും. അപ്പൊ ഒരു മാല കഴിഞ്ഞ് കഴിഞ്ഞാൽ 1, 2 മാല കഴിഞ്ഞാൽ ഇങ്ങനെ മാറ്റിപ്പോ 16 വയലം ചെയ്യണം എന്നാണ്. അപ്പൊ ആദ്യമൊക്കെ നമ്മൾ 2 പ്രാവശ്യമെങ്കിലും ചെയ്യാം. അപ്പൊ 2 പ്രാവശ്യത്തിന് സാക്ഷിമാലയുടെ ആവശ്യമില്ല. കൂടുതൽ എണ്ണുന്നവര് കൗണ്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ തെറ്റരുത്. ഇത് കറക്റ്റ് കാൽക്കുലേഷനാണ്. ഓക്കെ, അപ്പൊ അത് എല്ലാവരും ചെയ്യണം, അത് മസ്റ്റാ. അപ്പൊ നാളെ തൊട്ട് നാമം ജപിച്ചിരിക്കണം ക്ലാസ് തുടങ്ങുമ്പോൾ. അതേപോലെ തന്നെ അല്ലാത്ത സമയത്ത് നിങ്ങൾ കാലത്ത് ഒരു മാല അല്ലെങ്കിൽ 2 മാല അല്ലെങ്കിൽ വൈകിട്ട് 2 മാല ജപിക്കാം. ഗുരുജി, ഒരു സംശയം. നാമം ചെല്ലുമ്പോൾ നമുക്ക് ഭഗവാന്റെ ഏതെങ്കിലും കീർത്തനം ചെല്ലാൻ പറ്റുമോ, അതോ ഹരേ രാമ തന്നെ ചെല്ലണമെന്നാണ്? അതാണ് പറഞ്ഞത്. നമുക്ക് കീർത്തനമൊക്കെ ചെല്ലാം, അതൊക്കെ നമ്മൾ ചെയ്യാം, അതിനൊരു വിഷമില്ല. പക്ഷെ നമ്മൾ മാല ചെല്ലണം. അതായത് ഭഗവാന്റെ നാമം നമ്മൾ ചൊല്ല എന്ന് പറഞ്ഞപ്പോ അതിന് പ്രത്യേകിച്ച് ആചാര്യപരമ്പന്മാരും ഓരോ കാര്യത്തിനും ഓരോന്ന് നീച്ചു വെച്ചിട്ടുണ്ട്. നമ്മളെ ഓരോ പൂജകൾക്ക് അറിയാലോ, ഒരു പൂജന്റെ ഇടയ്ക്ക് വേറെ മന്ത്രങ്ങൾ കയറില്ല, ആ മന്ത്രത്തിന് ഒരു പൂജ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഇത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് ഒരു മന്ത്രമാണ്. ആ മന്ത്രത്തിന്റെ ഇടയ്ക്ക് വേറെ ഒന്നും അടപെടുത്തണ്ട. നമുക്ക് ആഗ്രഹമുണ്ട്, ഭഗവാന് കീർത്തിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മാല ചൊല്ലിക്കഴിഞ്ഞിട്ടാ മാലയ്ക്ക് മുന്നോ ഭഗവാന്റെ കീർത്തനങ്ങളാ വേറെ എന്തെങ്കിലും മന്ത്രങ്ങളാ ഏതെങ്കിലും പൂജകളോ ഒക്കെ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. ഇത് നമ്മളെ ചിന്തിക്കുക, ഇത് മുക്തിയിലേക്കുള്ളതാണ്, ഇത് ഭൗതിക ബന്ധനം സ്റ്റോപ്പ് ചെയ്യാനുള്ളതാണ്. അതായത് നമുക്ക് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു ജന്മം നമുക്ക് വേണ്ട എന്നുള്ളൊരു ചിന്താഗതി, അതായത് പരിപൂർണമായ ആനന്ദത്തിലേക്കുള്ള വഴി. ചുരുക്കി പറഞ്ഞ, അതായത് സിമ്പിളായിട്ട് പറയാ, ഗോലോക വൃന്ദാവനത്തിലേക്കുള്ള ഒരു എന്താ പറയാ ചെയിന മലയാണ്. ആ മലയിൽ കൂടിയാണ് നമ്മൾ കയറുന്നത്. അപ്പൊ ആ ഒരു വിശ്വാസത്തില് വേറെ ഒന്നുമില്ല, ഇത് ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന് വേണ്ടി ചെയ്യുന്ന കാര്യം എന്നുള്ള മനസ്സിലുറപ്പിക്കാം. വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാം. നമ്മൾ പെട്ടെന്ന് നമുക്കതൊന്നും ചേഞ്ച് ചെയ്യാനോ അതൊന്നും പറ്റണമെന്നില്ല. അപ്പൊ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നടന്നോട്ടെ. പക്ഷെ ഇത് എന്തായാലും ചെയ്യണം. 2 മാല പ്ലസ് ബുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതില് സംശയമില്ല, എല്ലാവരും ജപിക്കൂല്ലേ നാളെ തൊട്ട്? കൺഫേം? ഹരേ കൃഷ്ണ. എല്ലാവരും ജപിക്കണം കേട്ടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിലരൊക്കെ ജപിക്കുന്നുണ്ടാവും, ചിലർ വളരെ വർഷങ്ങളായിട്ട് ജപിക്കുന്നവരുണ്ടാവാം. വൈകുന്നേരം ജപിക്കാറുണ്ട് സന്ധ്യക്ക്. ഓക്കെ മതി. അതിന് ജപിക്കാത്ത പിന്നെ വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവര് വീഡിയോ ഓൺ ചെയ്യാം. എന്നാലേ നിങ്ങൾ 4th ലെവൽ 5th ലെവലിലേക്കൊക്കെ എത്തുള്ളൂ, ചെയ്യാൻ പറ്റുന്നവര്. കാരണം നമ്മളെ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു സത്സംഗം പോലെയായി മാറുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. എല്ലാവരും ഭക്തന്മാര് വന്നിരിക്കുന്ന സമയമാണ്. പിന്നെ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ കാര്യം ഉണ്ടെങ്കിൽ മാത്രം അവോയ്ഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്.
നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാ ദിശഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംസ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദിഗേരുഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് പിന്നെ ഭാഗവതം ക്ലാസ് 3 നേരം നടക്കുന്നുണ്ട്. കയറാൻ പറ്റുന്നവര് ഭാഗവതത്തിൽ കയറാൻ ശ്രമിക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ, അടുത്ത പോയിന്റ് നമ്മള് അടുത്ത 15ാമത്തെ ശ്ലോകം പറയുന്നത് ഹരേ കൃഷ്ണ. 15ാമത്തെ ശ്ലോകം പറഞ്ഞത് ജ്ഞാന യജ്ഞേന ചാപന്യ യജദ്ലോമബുപാസതേ ഏകജ്ഞാന പ്രതിജ്ഞാന ബഹുധാ വിശദോമുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അതീതനായും ബഹുരൂപനായും വിശദോത്മുഖനമായി ആരാധിക്കുന്നു. അപ്പൊ അതാണ് ജ്ഞാനം, അറിവ് അല്ലെ. അങ്ങനെ പല രീതിയിൽ ആത്മീയമായിട്ട് അറിവുകൾ കിട്ടുമ്പോൾ ഭഗവാനെ പല രീതിയിലും ആരാധിക്കുന്നു എന്ന് പറഞ്ഞു. അദ്വൈതനായും ബഹുരൂപനായും വിശദോത്മുഖനമായി ആരാധിക്കുന്നു. അപ്പൊ നമുക്ക് അറിയാം ഭഗവാനെ ഒരു രൂപത്തിൽ തന്നെ ആരാധിക്കണം എന്നല്ല പറയുന്നത് ഭഗവാൻ, പക്ഷെ അൾട്ടിമേറ്റ് ഭഗവാന് ഒരു രൂപമുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമ്മള് ഭഗവാന്റെ പല വിസ്തരണങ്ങളുണ്ട്. ഭഗവാനെ നമുക്ക് ബഹുരൂപനാക്കാം, അതേപോലെ തന്നെ വിശദോമുഖനാക്കാം, അല്ലെങ്കിൽ മറ്റേ അദ്വൈതനാക്കാം. എങ്ങനെ വേണമെങ്കിലും ആ ചോയ്സ് ആർക്ക് കൊടുക്കുന്നുണ്ട്? ആ ഭക്തന് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്താണ് അൾട്ടിമേറ്റ് ഭക്തൻ ഉയർന്ന തലത്തിലേക്ക് കടക്കുമ്പോൾ ശരിക്കും മനസ്സിലാകും ഭഗവാൻ ഒരു രൂപമുള്ളെന്നും അത് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപമാണെന്നും അതാണ് പരമാനന്ദമാണെന്നും മനസ്സിലാവും. ഇതൊക്കെ എന്താണ് ഇനീഷ്യൽ സ്റ്റെപ്പുകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അർത്ഥം പറയുന്നത്
പല വിധത്തിലും കൃഷ്ണ ആരാധിക്കുന്ന മറ്റു ചിലരുണ്ട്. ഇവരിൽ ചിലരാണ് ആർത്തൻ, ദരിദ്രൻ, ജ്ഞാനി, ജിജ്ഞാസു എന്നിവർ. ഇപ്പൊ നമ്മളത് പറഞ്ഞ പോയിന്റ്സുകളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ പല രീതിയിലും ആരാധിക്കാം. ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞത് പറഞ്ഞാൽ അദ്വൈതനായും ബഹുരൂപനായും വിശ്വതമുഖനായിട്ടൊക്കെ നമുക്ക് ആരാധിക്കാം. അതുകൂടാതെ തന്നെ ഇത് ആദ്യത്തെ ലെവലിൽ നമ്മൾ സുഹൃതികൾ എന്ന് പറയും. ഭഗവാനെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നവർ തന്നെ 4 ഗ്രൂപ്പായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഒന്നെന്ന് പറഞ്ഞത് നമുക്ക് ആഗ്രഹമുള്ള അല്ലെ, നമുക്ക് ആഗ്രഹങ്ങൾ, അഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വരുമ്പോ നമ്മൾ ഭഗവാനെ ആരാധിക്കും. അത് തെറ്റില്ല. ഒരിക്കലും ഭഗവാനെ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ഭഗവാനെ ആരാധിക്കണോണ്ട് ഒരു വിഷമം വിചാരിക്കരുത്. പിന്നെ നമ്മൾ ആരോട് പറയാം നമ്മൾ ആഗ്രഹങ്ങളൊക്കെ അല്ലെ. അപ്പൊ എന്നത് പറഞ്ഞ അപ്പൊ അവരെന്താണ് ഭഗവാനായ സുഹൃത്തികളുടെ കൂട്ടത്തിൽ തന്നെയാണ് കൂട്ടിത്തുന്നത്. അത് ദരിദ്രം. പിന്നെന്താണ് ജ്ഞാനി, അറിവുള്ള വ്യക്തി. ആ വ്യക്തി ലാസ്റ്റ് എവിടെ എത്തും? ഭഗവാനിൽ എത്തണം. അപ്പൊ ജ്ഞാനിയും എവിടെയാണ് ആരാധിക്കണം? ഭഗവാനെ തന്നെ ആരാധിക്കണം. നമ്മളത് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചാണ്. ജിജ്ഞാസു, ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നവർ. മറ്റു വ്യക്തിക്ക് അറിയാം, പൂർണ്ണമായിട്ടില്ല എന്ന് പറഞ്ഞുള്ളൂ. പിന്നെന്താണ് ദുഃഖിതൻ എന്ന് പറയുമ്പോൾ എന്താണ്? അത് ദുഃഖം വരും അല്ലെ. നമുക്ക് ദുഃഖം വരുമ്പോഴായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഭഗവാനെ വിളിക്കുക, ചുരുക്കി പറഞ്ഞു അല്ലെ. അപ്പൊ ദുഃഖം. അപ്പൊ എന്ത് പറഞ്ഞാലും ഭഗവാനെ വിളിക്കുന്നവരൊക്കെ എന്താണ് പറഞ്ഞ ഈ സുഹൃത്തുക്കളുടെ കൂട്ടത്തിലാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ അവയ്ക്ക് താഴെ ഈ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ തന്നെ താഴെ ലെവലിലുള്ളവരാണ് ഈ പറയുന്ന ആൾക്കാർ എന്നാ പറയുന്നത്. സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. അവർക്ക് ഭഗവാന്റെ രൂപത്തിനുള്ളിൽ ഉറപ്പിച്ചിട്ടുണ്ട് അല്ലെ. എല്ലാ കാര്യത്തിനും ഭഗവാൻ എന്റെ കൂടെ ഉണ്ട് എന്നുള്ള ചിന്തയിൽ ആരാധിക്കുന്നവര്. സത്യം പറഞ്ഞ ഈ ബാക്കിയുള്ള ഈ 3 ഗ്രൂപ്പ് അവർ അതിനേലും താഴെയാണെന്ന് പറഞ്ഞു. ഭഗവാനും താനും ഭിന്നരല്ല എന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവർ, അത് അദ്വൈതം. ഞാനും ഭഗവാനും തുല്യമാണ് എന്നുള്ള ചിന്തഗതിയില്, അതായത് എന്റെ അംശം ഭഗവാൻ എന്ന് പറഞ്ഞത് ഭഗവാന്റെ അംശം ഞാനാണ്, അല്ലെങ്കിൽ ഞാനൊരു സമയത്താവുമ്പോൾ ഭഗവാനെ പോലെ ആവുന്ന, അല്ലെങ്കിൽ ഞാനും ഭഗവാൻ ഒന്നാകുന്ന എന്നൊക്കെ ചിന്തിച്ചിട്ട് അതേ രീതിയിൽ പ്രാർത്ഥനകൾ ചെയ്യുന്നവരെയാണ് പറയുന്നത് ഫസ്റ്റ് ലെവലിന് അദ്വൈതൻ, അതായത് ഒന്നെന്നുള്ള ഒരു സങ്കല്പം. പിന്നെ രണ്ടാമത്തെ കൂട്ടരെന്ന് പറഞ്ഞത് ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവന ചെയ്ത് അതിനെ ആരാധിക്കുന്നവർ. ഭഗവാൻ ഒരു രൂപം വേണം, പക്ഷെ ഭഗവാന്റെ രൂപം ഒന്നായിരിക്കുന്നില്ല. അവരവരായ ഇഷ്ടത്തിന് ഒരു രൂപം ഉണ്ടാക്കാം. അതായത് നമ്മളെല്ലാവരും നമ്മൾ ഉണ്ടാക്കണ പോലെയല്ല, കൂടുതൽ ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യും. അതാണ് പ്രത്യേകത. അപ്പൊ അങ്ങനെ രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവർ. അപ്പൊ എന്താണ്? താഴ്ത്തില്ല, അവനൊന്നും താഴ്ന്ന, അവർക്ക് ആ രൂപം പിടിയിട്ടിട്ടില്ല. മൂന്നാമത്തെ ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കാൻ. ഈ സർവ്വ പ്രപഞ്ചത്തിലും ഭഗവാൻ എന്തോന്ന് ശക്തി ഉണ്ട്. നമ്മൾ ജനറൽ ആയിട്ട് പറയുന്ന ആ പോയിന്റ് ആണ് എല്ലാവരും അല്ലെ. എന്തോ ഒരു ശക്തി ഉണ്ട് അല്ലെ. ഈ എന്തോ ഒരു ശക്തി എന്ന് പറഞ്ഞ ആ ശക്തിനെ ആരാധിക്കുന്നവർ എവിടെ? എല്ലായിടത്തും പ്രപഞ്ചത്തില് ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ ആരാധിക്കും. ഇവര് ശരിക്കും പറഞ്ഞത് സുഹൃത്തുക്കളിലും താഴ്ന്ന ലെവലിലുള്ള വ്യക്തികൾ എന്നാ പറയുന്നത്. കാരണം അവർക്ക് കൂടുതൽ സമയം പിടിക്കും. സുഹൃത്തുക്കൾക്ക് വീണ്ടും നമുക്ക് ദുഃഖം വരുമ്പോൾ ഭഗവാനെ ആരാധിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ, ഭഗവാനെ വിളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് ഇവരേലും ഉയർന്നത്. അതാണ് പറഞ്ഞു തരുന്നത്. പിന്നെ പൊതുവെ നിരാകാരവാദികൾ ഭഗവാനെ ആരാധിക്കുന്ന ഈ വിധത്തിലാണ്. അതായത് നിരാകാരവാദികൾ ആരാധിക്കുക എന്ന് പറഞ്ഞത് എന്താണ്? എല്ലായിടത്തും ഭഗവാൻ ഉണ്ട് എന്നുള്ള സങ്കല്പത്തിൽ അല്ലെ, ഭഗവാന് രൂപമില്ല എന്നുള്ളത്. ദേവോപാസകരുടെ രണ്ടാമത്തെ വിഭാഗം ഈ ഏത് രൂപത്തെയും ഭഗവത് രൂപമാണെന്ന് ഭഗവാനിൽ കൽപ്പിക്കും. അപ്പൊ ദേവോപാസകർ എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ടാമത്തെ വിഭാഗം. അതാണ് ഇപ്പൊ പറഞ്ഞത്. അവിടെ എന്താണ്? ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞ ഒരു ദേവന്റെ രൂപം അങ്ങോട്ട് കൊടുക്കരുത്. ഇതാണ് ദേവൻ. അപ്പൊ ദേവന്റെ രൂപം ഭഗവാന്റെ രൂപമായിട്ട് തുല്യാക്കും. അതാണ് രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ വകുപ്പെട്ടവർക്ക് പ്രത്യക്ഷ പ്രപഞ്ചത്തിന് അതീതനമായി ഒന്നും സങ്കല്പിക്കാനില്ല. അപ്പൊ മൂന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നത് മുഴുവൻ എന്തോ അതാണ് ഭഗവാൻ. അപ്പൊ അങ്ങനെ 3 താഴെ ലെവലിലുള്ള ഭക്തർ തന്നെയാണ്. ഭക്തർന്ന് മുഴുവനായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ആത്മീയതയിലേക്ക് റെഡി ആവുന്ന വ്യക്തികൾ അവരൊക്കെ പറഞ്ഞ് ഇതിനേലും താഴെയാണെന്ന് പറഞ്ഞത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. അഹം ഹൃദുരഹം യജ്ഞം സോദാഹമഹം ഔഷധം മന്ത്രോഹമ വാച അഹം അഗ്നീരഹം ഹുദം. ക്രിയയും യജ്ഞവും ഞാനാകുന്നു. ഋതുക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അദ്വൈത മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കണതിൽ അപ്പുറത്താണ്. അതാണ് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞത്. എന്താണ്? ഋതുക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും. അപ്പൊ നമ്മൾ എന്താ കൊടുക്കുന്നത്? അതും കൊടുക്കുന്നത് ആർക്കാണ്? അതും ഭഗവാനാണ് അല്ലെ.
നമ്മൾ എന്താണ്, നമ്മളൊരു ദ്രവ്യം ഭഗവാന് സങ്കല്പിക്കുന്നു, അത് ഭഗവാൻ തന്നെയാണ് അല്ലെ, അത് കൊടുക്കുന്നതോ ഭഗവാന് വേണ്ടിയാണ്. അങ്ങനത്തെ ഒരു സങ്കല്പത്തെ എന്ന് പറയുന്നത്. അപ്പൊ കർമ്മകാണ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും കൃഷ്ണനാകുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞ കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർ വേദോക്ത യജ്ഞങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചവരാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ വേദങ്ങളിൽ നമ്മൾ വേദങ്ങളെ ജനറൽ ആയിട്ട് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഉപാസനകാന്ഡം, പിന്നെ ഉപാസനകാന്ഡം, കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം. അതിന് 3 സെക്ഷൻ ഉണ്ട് ജനറൽ ആയിട്ട് പറയുമ്പോ. അതിലെ കർമ്മകാന്ഡം, ആ കർമ്മകാന്ഡത്തിൽ വരുന്നതാണ് നമ്മള് എന്താണ് ഈ കാര്യങ്ങൾ, അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പൊ ഈ ഉപാസനകാന്ഡം ചെയ്താലും യജ്ഞകാന്ഡം ചെയ്താലും അതേപോലെ തന്നെ കർമ്മകാന്ഡം ചെയ്താലും എന്ത് ചെയ്താലും അൾട്ടിമേറ്റ് അത് എവിടെ എത്താൻ എന്ന് പറഞ്ഞത് ഭഗവാനിൽ എത്തിയിരിക്കും. അതാണ് വേദങ്ങൾ കർമ്മകാണ്ഡങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് എല്ലാ യജ്ഞങ്ങളും കൃഷ്ണനാകുന്നു. കൃഷ്ണന് വേണ്ടിയാണ് പക്ഷെ പല ദേവതകളിൽ കൂടിയാണ് അത് പോകുന്നത് മാത്രമേ ഉള്ളൂ. മറ്റൊരുത്തി പറഞ്ഞ കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർ ഇതൊന്നുമില്ലാതെ, അതായത് മറ്റുള്ള യാതൊന്നുമില്ലാതെ ഡയറക്റ്റ് സേവിക്കാം. അവർക്ക് എന്താണ് ഈ കർമ്മകാണ്ഡങ്ങളിലോ മറ്റുള്ള ഗ്രന്ഥങ്ങളിലോ പറഞ്ഞിട്ടുള്ള ഇതെല്ലാം അനുഭവിച്ചതിന്റെ ഗുണം അവർക്ക് കിട്ടും. അപ്പൊ എന്താണ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് അനുഷ്ഠിച്ചിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ സ്റ്റെപ്പ് അവർ കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ അവർക്ക്. അതാണ് പ്രത്യേകത. അപ്പൊ നമ്മള് വെറും അനുഷ്ഠാനങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല. പതുക്കെ പതുക്കെ അനുഷ്ഠാനങ്ങൾ എന്തിനാണെന്ന് മനസ്സിലാക്കി അതിലേക്ക് നമ്മൾ ഉയരാൻ ശ്രമിക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വ്യക്തികൾക്ക് അനുഷ്ഠാനത്തിന്റെ ആവശ്യം തന്നെ ഉണ്ടാവില്ല. അവരെന്താണ്, അവർ ഭക്തിയിൽ ഉയർന്ന വ്യക്തികളായിരിക്കും. അപ്പൊ ഭക്തി മാത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ അനുഷ്ഠാനത്തിന്റെ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഭക്തിക്ക് വേണ്ടിയാണ്. അപ്പൊ ഭക്തി കിട്ടിയ വ്യക്തികൾക്ക് പിന്നെ അനുഷ്ഠാനത്തിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. പിതാഹമ്മസ്യ ജഗതോ മാതാധാത പിതാമഹാവേദം പവിത്രമോങ്കാര ഋക്സാമയജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാവുന്ന പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. അപ്പൊ പ്രണവമന്ത്രം അല്ലെ. അപ്പൊ എന്താണ് അച്ഛൻ, അമ്മ, രക്ഷകൻ, പിതാമഹൻ, അറിയേണ്ടത്. അപ്പൊ അറിയേണ്ടത് ആ സത്യം അല്ലെ. ആ സത്യം എന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ പവിത്രമായ പ്രണവമന്ത്രം, പ്രണവം അല്ലെ, ഇനീഷ്യലായിട്ട് ഭഗവാൻ അത് ഞാൻ തന്നെയാണ്. 3 വേദങ്ങളും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തില് പറഞ്ഞു തരാണ്. സകല ചരാചരങ്ങളും അടങ്ങിയ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവൻ കൃഷ്ണന്റെ ശക്തിയുടെ വിവിധ പ്രവർത്തനങ്ങളാണ്. നമുക്കറിയാം അല്ലെ. ഭഗവാന്റെ ശക്തികളാണ് ശരിക്കും പ്രത്യക്ഷ പ്രപഞ്ചത്തെ തന്നെ നിയന്ത്രിക്കുന്നത്. അച്ഛൻ, അമ്മ എന്നീ നിലയിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല. കാരണം അച്ഛൻ, അമ്മ, വേദ ജീവാത്മാക്കൾ ഇതൊക്കെ എന്താണ് ഭഗവാന്റെ അംശമാണ് അല്ലെ. അതാണ് പറഞ്ഞ കൃഷ്ണനല്ലാതെ മറ്റൊന്നുമില്ല. അതിൻ്റെ അർത്ഥം അത് കൃഷ്ണനല്ല, കൃഷ്ണന്റെ ഭഗവാന്റെ ഒരു അംശമാണ് അതൊക്കെ. അപ്പൊ ഭഗവാന്റെ തന്നെ ശക്തികളാണ് എല്ലാവരും. വേദങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം കൃഷ്ണബോധത്തിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പ് മാത്രമേ ആകുന്നുള്ളൂ. അടുത്തത് കാരണം എന്താണ്, ഈ വേദങ്ങൾ നമ്മൾ മുഴുവനും പഠിച്ചു കഴിഞ്ഞാലും അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാലും അത് എന്ന് പറഞ്ഞത് ഭക്തിയിലേക്കുള്ള ഭഗവാനിലേക്കുള്ള ഒരു കാൽവെപ്പ് മാത്രമാകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഭക്തി എത്ര ഉയർന്നതാണെന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ഭക്തിക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നത്. അത് നമ്മൾ പറഞ്ഞത് അറ്റ്ലീസ്റ്റ് ഭഗവാന് വേണ്ടി നമ്മൾ മാറ്റിവെക്കണാണ്. എന്തിനാണ്? ഭഗവാനെ സേവിക്കാനുള്ള ഒരു അവസരം എനിക്ക് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാണ് നമ്മളെ നാമജപം. അല്ലാതെ എനിക്ക് നാളെ ലോട്ടറി അടിക്കണം എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അത് വേണോ? ഓക്കെ, അത് വേറെ ലെവൽ. അത് നമ്മളെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാം. പക്ഷെ ഇത് എന്ന് പറയുന്നത് എന്താണ്? ഭക്തിക്ക് വേണ്ടി. കാരണം അത്രയും പരിശുദ്ധമായാൽ മാത്രമേ നമുക്ക് ഭക്തി കിട്ടുള്ളൂ. അതാണ് പ്രോബ്ലം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ചിരിക്കണം. പിന്നെ പറഞ്ഞത് വൈദിക മന്ത്രങ്ങളിൽ വെച്ച് പ്രണവ മന്ത്രം ഓങ്കാരം അതീന്ദ്രിയമായ ഒരു നാദസ്പന്ദനമാണ്. നമുക്കറിയാം അല്ലെ. ഓങ്കാരം ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മന്ത്രവും ഇല്ല. അപ്പൊ ഭഗവാൻ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രമില്ല. അതാണ് പ്രണവം ഞാനാണെന്ന് ഭഗവാൻ പറയുന്നത്. ഋക് സാമ യജുർവേദം, ആ വേദം ഇല്ല എന്ന് പറഞ്ഞാൽ ഭഗവാനെ പറ്റി നമുക്ക് അറിയാൻ കഴിയില്ല. അത് ഞാനാകുന്നു എന്ന് പറയുന്ന.
അടുത്ത ശ്ലോകം. ഗതിർ ഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയ സ്ഥാനം നിദാനം മീജം അവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റ സുഹൃത്തും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെ അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ വീണ്ടും ഭഗവാൻ എന്താണെന്ന് വീണ്ടും നമുക്കിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം എല്ലാത്തിന്റെയും കൺട്രോളർ ഞാൻ തന്നെയാണ്. ഇത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. അല്ലാണ്ട് ഞാൻ വേറെ ആരാ അയച്ചിട്ടുണ്ട്, അവരാണ് ഇതിന് അങ്ങനെയൊന്നല്ല പറഞ്ഞു. ഞാനാണ് ഫൈനൽ. അതാണ് പറഞ്ഞു. ധർമ്മത്വ സാക്ഷാത് ഭഗവത് പ്രണീതം എന്ന് പറഞ്ഞത് എന്നാണ്. ഭഗവാൻ ഫൈനലാണ്. ഭഗവാന് യുഗങ്ങൾ മാറ്റാം, ഭഗവാന് ധർമ്മങ്ങൾ മാറ്റാം. ഇതൊക്കെ ഭഗവാന്റെ കയ്യിലാണ്. അപ്പൊ രാജാവിന്റെ നിയമങ്ങൾ മാറ്റാം. രാജാവാണ് ആ നിയമങ്ങൾ നിർമ്മിച്ചത്. അത്രേ ഉള്ളൂ. നമ്മള് കുരുക്ഷേത്ര യുദ്ധത്തിൽ പല കാര്യങ്ങളും നമ്മളെ യുക്തിക്ക് അനുസരിച്ച് ചിന്തിക്കുമ്പോ ഒക്കെ തെറ്റാണെന്ന് തോന്നും. പക്ഷെ അത് ഭഗവാനാണ് ചെയ്യുന്നത്, അത് ശരിയാണ്. അത്ര അടിയുറച്ച വിശ്വാസം നമുക്ക് ഭഗവാനിൽ ഉണ്ടായിരിക്കണം. പിന്നെ അതിന്റെ കാര്യകാരണങ്ങൾ നോക്കുമ്പോൾ അതിന്റെ കാര്യങ്ങൾ കണക്ട് ആയിട്ട് നമുക്ക് മനസ്സിലാവും. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ ചെയ്തു കഴിഞ്ഞാൽ ശരിയായിരിക്കും. കാരണം അറിവുള്ള വ്യക്തി ഒരു കാര്യം ചെയ്തു നിൽക്കുക സിമ്പിളായിട്ട്. നമുക്ക് ചിലപ്പോൾ തോന്നുന്നു ആ വ്യക്തി എന്താണ് അങ്ങനെ ചെയ്യുന്നത്, പക്ഷെ ആ വ്യക്തി അതിനെല്ലാം അപ്പുറത്ത് ആലോചിച്ചിട്ടായിരിക്കും ആ വ്യക്തിയെ ചെയ്യുന്നത്. എന്നിട്ട് പറഞ്ഞാൽ ഭഗവാൻ എന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിയാനുള്ള ശക്തി നമുക്കില്ല. അപ്പൊ ദേവന്മാരുടെ പ്രാപ്തി സ്ഥാനങ്ങൾ എല്ലാവരും ഒട്ടേറെയുണ്ട്. ദേവന്മാരെ പ്രാപ്തിസ്ഥാനമാക്കുന്നവരും ഒട്ടേറെയുണ്ട്. അതാത് ദേവന്മാർക്ക് അനുയോജ്യമായ പൂജാവിധികൾ നിഷ്കൃഷ്ടം അനുഷ്ഠിച്ച ആ ഭക്തന്മാർ ചന്ദ്രലോകം, സൂര്യലോകം, ഇന്ദ്രലോകം, മഹർലോകം തുടങ്ങിയ വെവ്വേറെ ലോകങ്ങളിൽ എത്തിച്ചേരുന്നു. അപ്പൊ ദേവന്മാരെ പ്രാപിക്കണമെങ്കിൽ അതിന്റെ പൂജാവിധികൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. തീർച്ചയായിട്ടും അതിന്റെ രീതിയിൽ ജീവിക്കണം, അതിന്റെ ദിനചര്യകൾ ശരിയാക്കണം. അപ്പൊ നമുക്കറിയാം നമ്മുടെ ചുറ്റുപാടുള്ള ആത്മീയമായിട്ട് വളരെ ഉയർന്ന വ്യക്തികളൊക്കെ ഉണ്ടാവും. ദേവോപാസകരായിരിക്കും, അങ്ങനെ പലതൊക്കെ കാണാം നമുക്ക്. അവർക്ക് ചന്ദ്രലോകം, സൂര്യലോകം, ഇന്ദ്രലോകം, മഹർലോകം, പല പല ലോകങ്ങളുണ്ട്. ചന്ദ്രലോകമുണ്ട്, സൂര്യലോകമുണ്ട്, ഇന്ദ്രലോകമുണ്ട്, മഹർലോകമുണ്ട്, അങ്ങനെ അനവധി ലോകങ്ങളുണ്ട്. പക്ഷെ ഈ ലോകങ്ങൾ മുഴുവൻ എന്താണ്? ഭൗതിക ലോകങ്ങൾ എന്നാണ്. അതാണ് അതിന്റെ വ്യത്യാസം. നമ്മളെ ഭൂമിയിലനുസരിച്ച് കുറച്ചും കൂടെ ഉയർന്ന രീതിയിലുള്ള ചിന്താഗതിയുള്ള ജീവാത്മാക്കളായിരിക്കും അവിടെ എന്ന് വിചാരിക്കാം. അപ്പൊ അതായത് നമ്മളിപ്പോ ഉഗാണ്ടയിലുള്ള ചിന്താഗതി അല്ല നമ്മുടെ ചിന്താഗതി, അല്ലേ? ജനറൽ ആയിട്ട് ഞാൻ പറഞ്ഞു, പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടി. എന്നത് പറഞ്ഞ പോലെ പെട്ടെന്നൊരു ചെറിയ വേരിയേഷൻസ് അവരിലായ പരിശുദ്ധ അവർക്ക് ഉള്ളായിരിക്കും. അവർ ഉയർന്ന തലത്തിലേക്ക്. കാരണം അവരത് ചെയ്ത് വരുമ്പോൾ എന്താണ് ആ ലെവലിൽ അവരെത്തും. അപ്പൊ എന്താണ് നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 10th 12th കഴിഞ്ഞിട്ട് പിന്നെ കോളേജിൽ അഡ്മിഷൻ കിട്ടുക. അവനത്ര ക്വാളിഫൈഡ് ആവണായിരിക്കും ചിലപ്പോൾ അവൻ എഞ്ചിനീയറിംഗ് അഡ്മിഷൻ അല്ലെങ്കിൽ കൊമേഴ്സിന് അഡ്മിഷൻ കിട്ടുക, അല്ലെ? അവർ ആ ഗ്രൂപ്പിലേക്ക് അവർ എൻട്രി ആവണം. എന്നത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ പരിശുദ്ധി ആവാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ പൂജാ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ആ ഗ്രൂപ്പിലേക്ക് എൻട്രി ആവേണ്ട പരിശുദ്ധി നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ അങ്ങോട്ട് കണക്ട് ചെയ്യും. പക്ഷെ ഏറ്റവും കൂടുതൽ പരിശുദ്ധി ഭഗവാനിലേക്കാണ് ഏറ്റവും കൂടുതൽ പരിശുദ്ധിയുടെ ആവശ്യം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കിട്ടണമെങ്കിൽ അവിടെ കിട്ടണം. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് എലിവേറ്റർ ഉപയോഗിച്ച് ഞൊടിയിൽ എത്താമെന്നിരിക്കെ എന്തിന് കോണിപ്പടികൾ ഓരോന്നായിട്ട് ചവിട്ടണം? അതാണ് ഭക്തിയുടെ വ്യത്യാസം. ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അനുഷ്ഠാനങ്ങളും ഇതിൽ കൂടെ ഒക്കെ കടന്ന് പതുക്കെ ഉയർന്ന് നമുക്ക് പോവാം ഒരു ലെവല്. രണ്ടാമത്തെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഭഗവാൻ ഉപാസിക്കാം. പത്രം പുഷ്പം ഫലന്തോയം യോമി ഭക്തി പ്രയശ്ചിതി. ഇതാ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും ചെയ്യണ്ട. കുറച്ച് തുളസി ജലം, കുറച്ച് ജലം, അല്ലെ, കുറച്ച് എന്തെങ്കിലും ഫലം ഭക്തിയോടെ കൊടുക്കുക. അത് ഞാൻ സ്വീകരിക്കും. അത്രയും ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഇഷ്ടം കൊടുത്താൽ വാങ്ങിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്. നമ്മളെ ഇതനുസരിച്ച് നമ്മൾ ചെയ്യാതെ വേറെ കാര്യം. പക്ഷെ എന്താണ് ഇത്തരം അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, അല്ലേ? അതാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാനെ നമുക്ക് നേരിട്ട് കിട്ടും. പിന്നെ നമ്മൾ എന്തിനായി വളഞ്ഞ വഴിക്ക് പോണോണ്ട് കുഴപ്പമൊന്നുമില്ല. വളഞ്ഞ വഴിക്ക് വേണമെങ്കിലും നമുക്ക് പോവാം. അത് നമ്മൾ ഭൗതികമായിട്ടുള്ള ക്ഷണികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കും. കാരണം നമുക്ക് എന്താണ് സൃഷ്ടിയുടെ ആദിമ ഉൽപാദി സ്ഥാപനവും പ്രളയത്തിന് ശേഷമുള്ള അത്യന്ത സ്ഥാനവും അത്യന്ത വിശ്രമവും കൃഷ്ണനിൽ തന്നെ. അത് നമ്മൾ പറഞ്ഞു, അല്ലേ? അത് സൃഷ്ടിക്ക് മുന്നേ നമ്മളെല്ലാവരും എവിടെയായിരുന്നു? ഭഗവാനിലായിരുന്നു. സൃഷ്ടിക്ക് മുന്നേ. അതായത് സൃഷ്ടി വന്ന് നമ്മുടെ കാര്യങ്ങൾ നടന്നു. അത് കഴിഞ്ഞ് പ്രളയ സമയത്ത് വീണ്ടും നമ്മൾ തിരിച്ചങ്ങോട്ട് തന്നെ പോകും. ഈ റൊട്ടേഷൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അടുത്ത ശ്ലോകം. തപാമഹ്യമഹം വർഷം ഋഷണാമൃത് സൃജാമജ
അമൃതം ചൈവ മൃത്യം സദാച്ചാഹമർജുന. അല്ലേ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യ്ക്കുന്നു, നിർത്തുന്നത് ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും, ആത്മാവും ജഡവും എന്നിലാണ്. ഇത്ര ക്ലിയർ ആയിട്ടാണ് ഭഗവാൻ പറഞ്ഞത്. എല്ലാതും ഞാൻ, എല്ലാത്തിന്റെയും കാരണം ഭഗവാന്റെ ശക്തിയാണ് എല്ലാതും. അപ്പൊ എല്ലാതും ഞാൻ എന്നുള്ള കൺസെപ്റ്റിലേക്ക് നമുക്ക് കടക്കാം. പക്ഷെ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അല്ല ഇത്. അത് ഭഗവാൻ ആദ്യം പറഞ്ഞു, ഞാൻ ഇതല്ല, പക്ഷെ ഇതെല്ലാം എന്റെ ശക്തികളാണ്. അതാണ് പറഞ്ഞത് എല്ലാതും ഊർജ്ജം ഞാനാണ്, അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തു എന്നിലാണ്. ഇതൊക്കെ ഞാനാണ് സൃഷ്ടിക്കുന്നത് എന്നാ പറഞ്ഞത്. ആത്മാവും പദാർത്ഥവും കൃഷ്ണനാകയാൽ സർവപ്രത്യക്ഷ ഭൗതിക പ്രപഞ്ചമടങ്ങിയ ഭീമാകാരമായ വിശ്വരൂപവും കൃഷ്ണനാണ്. അപ്പൊ നമുക്കൊരു രണ്ട് കാര്യമുള്ളൂ ഈ ലോകത്ത് അല്ലെ. ഒന്ന് പദാർത്ഥം, ഒന്ന് ആത്മാവ്, അല്ലെങ്കിൽ നമ്മളെ രീതിയിൽ പറഞ്ഞ മാറ്റർ, എനർജി അല്ലേ. ഇത് രണ്ടാണ് ഈ ലോകം മുഴുവൻ നിറഞ്ഞിട്ടുള്ളത്. ഒരു ചൈതന്യം, നമ്മുടെ ഉള്ളിലൊരു ചൈതന്യം അല്ലെ, പിന്നെ നമ്മുടെ ശരീരം. ഇതാണ് ഈ ലോകത്ത് മുഴുവൻ നമുക്ക് കാണാം. അപ്പൊ പറഞ്ഞു ഇത് രണ്ടുമാണെങ്കിൽ, അത് രണ്ടും ഭഗവാനാണെങ്കിൽ ഈ വിശ്വരൂപം തന്നെ ഭഗവാനാണ്. ദ്വിഭുജനായ ശ്യാമസുന്ദരനെ ഓടക്കുള്ളിൽ എത്തിക്കൊണ്ട് വൃന്ദാവനത്തിൽ അദ്ദേഹം നടത്തിയ ലീലകൾ എല്ലാതും ഭഗവാന്റെ തന്നെ. ഈ ഭഗവാൻ തന്നെയാണ് എവിടെയുള്ളത്? വൃന്ദാവനത്തില് വളരെ സിമ്പിൾ ആയിട്ട് ശ്യാമസുന്ദര രൂപത്തില് ഓടക്കുള്ളിൽ രാസലീലകളിലും അങ്ങനത്തെ എല്ലാ ലീലകളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കും, ആനന്ദത്തിലിരിക്കുക. അപ്പൊ ഭഗവാന്റെ ആ ശക്തിനെ പറ്റി നമുക്ക് പറഞ്ഞു തരാണ് ഇങ്ങനത്തെ പോയിന്റ്സിൽ കൂടെ. അടുത്ത ശ്ലോകം. ത്രൈവിധാമാം സോമപൂതഭാവ യജ്ഞാരിഷ്ട സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസിന്ദ സുരേന്ദ്രലോകം അസ്നതി ദിവ്യാൻ ദിവ്യദേവഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെയാണ്. പാപഫലങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യലോകങ്ങളിൽ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ പറഞ്ഞു വേദപഠനത്തിന് പല ഘട്ടങ്ങളുണ്ട്. അപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ മാത്രം ചെയ്തിട്ട് അത് മാത്രം മതി, അങ്ങനെ രീതിയിൽ പറയണം, കർമ്മകാണ്ഡം എന്നുള്ള രീതി. അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്ക് അവർക്ക് ഉയർന്ന ലോകങ്ങൾ കിട്ടും ഓട്ടോമാറ്റിക്കായിട്ട്. അങ്ങനെ ഉയർന്ന ലോകങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവിടുത്തെ ദിവ്യ സുഖങ്ങൾ അനുഭവപ്പെടുന്നു. ഇപ്പൊ നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അമേരിക്കയിൽ ജനറൽ ആയിട്ട് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ രീതിയിലുള്ള സുഖ സൗകര്യങ്ങൾ കിട്ടും അല്ലെ. എന്നത് പറഞ്ഞ പോലെ എന്താ പറഞ്ഞ സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആയുർവേദ പഠനം നടത്താം. അങ്ങനെ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അതേപോലെ ജീവിച്ച് അതേപോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉന്നത ലോകങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ കഴിയാം. അപ്പൊ അവിടെ ഉള്ള സുഖങ്ങൾ കിട്ടും. പക്ഷേ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട് അതിന്റെ പ്രോബ്ലം. നിർഭാഗ്യവശാൽ വേദപഠനത്തിന്റെ അത്യമയ ലക്ഷ്യം എന്തെന്നറിയാത്ത ധാരാളം മഹാപണ്ഡിതന്മാരുണ്ട്. ഈ വേദത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് തന്നെ അത്യന്തം ഭഗവാനാണ്. അതറിയാതെ ഇതിന് ചെറിയത് നമുക്ക് കിട്ടും. നമ്മൾ കുറെ കാര്യങ്ങൾ ആത്മീയ കാര്യ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ പോലുള്ള ജനറൽ ആത്മീയ ആൾക്കാർക്ക് കിട്ടും. പിന്നല്ലേ ആത്മീയമായിട്ട് അവർക്ക് അതിനേലും കൂടുതൽ കിട്ടും. കുറച്ചും കൂടി കുറച്ച് തീരുമാനമായിരിക്കും അവർക്ക് അല്ലെ. അപ്പൊ അവർക്ക് അവരും തെറ്റിപ്പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില് അവര് ആ ലെവലിൽ എന്താ പറയുക, കംഫർട്ട് സോൺ എന്ന് പറയില്ലേ, ആ ലെവലിൽ അവർ നിൽക്കുക. അതാണ് പ്രോബ്ലം. അതാണ് നമ്മളെ 3 ഗുണങ്ങൾ എടുത്താലും പ്രോബ്ലം അതാണ്. രജോ ഗുണത്തിന് ഗുണമുണ്ട്, തമോ ഗുണത്തിനുണ്ട്, അതുപോലെ തന്നെ സാത്വിക ഗുണത്തിനുള്ള. അപ്പൊ സാത്വിക ഗുണത്തിലുള്ള വ്യക്തികൾ സാത്വികമായ ഗുണങ്ങളാൽ ബന്ധസ്ഥരാവും. അവർ സാത്വികരാണ്, പക്ഷെ അതിൽ തന്നെ അവര് ഒരു ചുറ്റുവട്ടം ഉണ്ടാക്കി അതിൽ അങ്ങോട്ട് ജീവിക്കും. അതാണ് അവരുടെ കുഴപ്പം. അതേപോലെ തന്നെ വേദപഠനം എന്ന് പറഞ്ഞാൽ ഇതാണ് ലക്ഷ്യം എന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ആ പ്രോബ്ലം വരുന്ന പറയുന്നത്. ഔദ്യോഗികമായി മാത്രം വേദാഭ്യാനം ചെയ്യുന്നവർ നിർഭാഗ്യവശാൽ ഇന്ദ്രനും ചന്ദ്രനും പോലുള്ള വിവിധ ദേവതകൾക്ക് യജ്ഞാഹൂതി ചെയ്യുന്നതിലാണ് കൂടുതലും താല്പര്യം കാണിക്കുന്നത്. അപ്പൊ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിൽ ഏറ്റവും എളുപ്പം എല്ലാവർക്കും ഷോർട്ട് കട്ടാണ് വേണ്ടത് അല്ലേ. അപ്പൊ എന്താണ് ഈ ഷോർട്ട് കട്ടാണ് ഈ സംഭവം. ഏത് ദേവന്മാരോടുള്ള ആരാധന എന്ന് പറഞ്ഞു അവിടെ നിന്ന് പെട്ടെന്ന് നമുക്ക് റിപ്ലൈ കിട്ടും, കാര്യങ്ങൾ കിട്ടും. അപ്പൊ അത് കാരണം കൊണ്ട് ഇതിനെ ഡൈവേർട്ട് ചെയ്തിട്ട് കൂടുതൽ പേര് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കാണ് ഉപയോഗിക്കുന്നത്. ഏത് വേദങ്ങൾ ശരിക്കും ദേവന്മാരെ പൂജാവിഹിതങ്ങളായിട്ട് ഉപയോഗിച്ച് അതിൻ്റെ ഗുണഗണങ്ങൾ പറ്റുകയാണ് ചെയ്യുന്നത് പറയുന്നത്. ശരിക്കും ഇതിന്റെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് വളരെ അപൂർവം പേര് മാത്രമേ കടക്കുന്നുള്ളൂ. സാധാരണ 3 വേദത്തിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതിനെ 3 വേദത്തിനെയും കൂട്ടിയിട്ടാണ് ഇതിൽ പറഞ്ഞത് ത്രിവേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വേദങ്ങളും പഠിച്ച ബ്രാഹ്മണനെയാണ്
ത്രിവേദി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. അപ്പൊ ഇത് പറയുന്നത് വെച്ചാൽ ഇങ്ങനെ സ്വർഗങ്ങളൊക്കെ കിട്ടി അങ്ങനൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സംഭവിക്കുന്നു 21ാമത്തെ ശ്ലോകത്തിൽ പറയണേ. തേദം ഭുക്ത സ്വർഗലോകം വിശാലം ക്ഷീണപുണ്യേ മർത്യലോക വിശന്തി ഏവം ത്രിധർമ്മമനുപ്രപന്ന ഗതാഗതം കാമലഭ്യതേ. ഇങ്ങനെ സ്വർഗീയ ഇന്ദ്രിയ സുഖങ്ങളൊക്കെ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ബലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദപ്രമാണങ്ങൾ ഉറച്ചു നിൽക്കുന്ന സുഖഭോഗ അന്വേഷികൾ ജന്മമൃത്യു പരമ്പരയില്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. ഇതാണ് അടുത്ത പോയിന്റ്. നമ്മള് കുറെ പുണ്യങ്ങൾ ചെയ്യും. പുണ്യങ്ങൾ ചെയ്യുന്നത് തെറ്റുന്നല്ല. പുണ്യങ്ങൾ ചെയ്ത് നമ്മൾക്ക് എന്താണ് അതിനനുസരിച്ചുള്ള ലോകങ്ങൾ നമുക്ക് കിട്ടും. ആ ലോകങ്ങൾ കിട്ടി ആ പുണ്യം തീരുമ്പോ നമ്മള് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്ന പോലെ അത് നമ്മൾ എടുത്തുകൊണ്ടിരുന്നു, അത് തീരും. അത് തീരുമ്പോ എന്താണ്, ആ പുണ്യകർമ്മങ്ങളുടെ ബലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ വീണ്ടും നമ്മൾ ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരും. വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വരും, പിന്നെയും പല കാര്യങ്ങൾ ചെയ്യും. പിന്നെ ചിലപ്പോൾ മുകളിൽ പോവും, കുറച്ച് താഴത്തേക്ക് പോവും. ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. അപ്പൊ ഉന്നത ഗ്രഹങ്ങളിലേക്കുള്ള സ്ഥാനക്കയറ്റം കിട്ടുന്നവർ പുണ്യകർമ്മങ്ങളുടെ ബലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ ഈ ഭൂമിയിലേക്ക് അയക്കപ്പെടുന്നു. ഗ്രഹവിഹങ്ങളിൽ ജനിച്ചും മരിച്ചും ചുറ്റിത്തിരികയാണിവർ. അങ്ങനെ പല ഗ്രഹങ്ങളിൽ കൂടെ നമ്മൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിദാനന്ദ ആത്മകമായ ഒരു ശാശ്വത ജീവിതം അനുഭവിക്കാനും പിന്നീട് ഒരിക്കലും ക്ലേശപൂരിതമായ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാതെ കഴിയാനും വേണ്ടി ആധ്യാത്മിക ലോകം നേടുകയാണ് ഏവരും ചെയ്യേണ്ടത്. നമുക്ക് ഈ ചക്രമാണ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. അനന്യാ ചിന്തയന്തോ മാം യേ ജന പരുപാസതേ തേഷ നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമഹ്യം. ഒരു ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണ് എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നു അവർക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഇത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. കാരണം ഭഗവാനെ ആരാധിക്കണമെന്നുള്ള ഗുണം ഭഗവാൻ നേരിട്ട് പറഞ്ഞു തരുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. ഭൗതികമാണെങ്കിൽ ഭൗതികം, ആത്മീയമാണെങ്കിൽ ആത്മീയം, മുക്തിയാണെങ്കിൽ മുക്തി, എന്തും ഭഗവാൻ തരും നേരിട്ട്. കൂടാതെ അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തും. ഇപ്പൊ നമ്മൾക്ക് എന്ത് അത് നിലനിർത്തും. മനസ്സിലായില്ല? അപ്പൊ അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ. ഭഗവാൻ ശരിക്കും നമ്മൾ പറയും മായ ദുർഗാദേവി എന്ന് പറയും അല്ലെ. ദുർഗാദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ഒരു പണിഷ്മെന്റ് ആണ് നമുക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മളെ ചെറിയ കുട്ടികളുണ്ടല്ലോ, അവര് വഴക്ക് പിടിക്കുമ്പോൾ നമ്മൾ ചെറിയ വടി കൊണ്ട് അടിക്കും അല്ലെ എന്നത് പറഞ്ഞ പോലുള്ള സംഭവങ്ങളാണ് നമുക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കാര്യം നമ്മൾ എന്താ ഉയർന്ന പദത്തിലേക്ക് കടക്കും. പിന്നെ ഇത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കും. ഇത്ര ഗ്യാരണ്ടിയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തും. അപ്പൊ എന്താണ്, ചില സമയത്ത് ചില ഭക്തന് എന്താ ചിന്തിക്കുക, ഭഗവത് ലോകമാണെങ്കിൽ അതിൻ്റെതായ പരീക്ഷണ ഘട്ടങ്ങളും കടന്നു പോകും. അപ്പൊ അതിൽ കൂടെ കടന്ന് അവനെത്തും, അവന് കിട്ടും. മനസ്സിലായി? അതേപോലെ തന്നെ അപ്പൊ നമുക്ക് ഭൗതികമാണ് ആഗ്രഹങ്ങൾ വെച്ച് കഴിഞ്ഞാലോ അതും ഭഗവാൻ തരും. അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകുന്നു. അവിടെ അതിൽ പറയണില്ല ആത്മീയത വേണം ഭൗതിക വേണമെന്ന്. നമുക്ക് നമ്മുടെ ഇഷ്ടം, നമുക്ക് അതാണ് ആഗ്രഹിച്ചാൽ അത് നമുക്ക് കിട്ടിയിരിക്കും. അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തും. കൃഷ്ണബോധമില്ലാതെ ഒരു നിമിഷം, അപ്പൊ ഭക്തൻ എന്ന് പറയുമ്പോൾ ഇതൊന്നും വേണ്ട, ആത്മീയതയും വേണ്ട, എന്താ ഭൗതികതയും വേണ്ട. ഈ ഒരു അവസ്ഥയാണ് ഭക്തൻ എന്ന് പറയുന്നത്. കൃഷ്ണബോധം ഇല്ലാതെ ഒരു നിമിഷം പോലും കഴിച്ചു കൂട്ടാനാകാത്തതാണ് ഭക്തൻ. നമ്മളെ എന്താ പറയാ, മീനെ പിടിച്ചിട്ട് നമ്മൾ പുറത്തിടൂലേ, അതെന്താണ്, അത് പിടയ്ക്കും കിടന്നു അല്ലേ. കാരണം അതിന്റെ ആവശ്യം എന്താണ്, സമുദ്രത്തിലേക്ക് പോവാന്ന് മാത്രമല്ല, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് പോവാന്ന് പോലെ. അതേപോലെ ആയിരിക്കും ഭക്തന്റെ അവസ്ഥ ഭഗവാനായിട്ടുള്ള ഭക്തി കിട്ടാതെ വരുമ്പോ. അതാണ് ഭക്തൻ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, മൈത്രിഭാവം, ആത്മസമർപ്പണം തുടങ്ങിയ കർമ്മങ്ങളിലൂടെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന അത്തരം ഒരാൾക്ക് ഭൗതിക ജീവിതത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു പോരേണ്ടിയില്ല. 9 രീതിയിൽ നവവിധ ഭക്തി, 9 രീതിയിൽ നമുക്ക് ഭഗവാനെ ആരാധിക്കാം. നമ്മൾ ഉയർന്നു വരുമ്പോ നമ്മൾ സെലക്ട് ചെയ്യും, നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് ആരാധിക്കാം. 9 തരത്തിലും ചെയ്യാം, അല്ലെങ്കിൽ ഒന്നിച്ച് 9 കൂടി ചെയ്യാം നമുക്ക്.
ഏത് വേണം നമുക്ക് ശ്രവണത്തിൽ കൂടി മാത്രം, ശ്രവണത്തിൽ കൂടി ആത്മസാക്ഷാത്കാരം ലഭിച്ചതാണ് പരീക്ഷിത്ത് മഹാരാജാവ്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. എന്താണ് ഭാഗവതം ശ്രവിച്ച് മാത്രമേ ഉള്ളൂ അല്ലേ? കീർത്തിച്ചതാണ്. കീർത്തനം ചെയ്തത് സൂതഗോസ്വാമി. കീർത്തനത്തിൽ കൂടെ സൂതഗോസ്വാമി അല്ല, ഓക്കെ, അല്ല മീരാബായി അല്ല. മീരാബായിയുടെ ഇതാണ് സൂർദാസ് പ്രഭുജി. അല്ല സൂദാസ് ഒക്കെ സുഖദേവ്. സുഖദേവ് ഗോസ്വാമി, കറക്റ്റ്. ഞാൻ സൂതഗോസ്വാമി സുഖദേവ് ഗോസ്വാമിയോട് മിസ്സപ്പ് ആയി പോയാണ് എനിക്ക്. സുഖദേവ് ഗോസ്വാമി, അതായത് ഭാഗവതം പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കുന്നതാണ് സുഖദേവ് ഗോസ്വാമി. അപ്പൊ കീർത്തിച്ചാലും, ഒരാള് ഭഗവാനെ കീർത്തിച്ചാലും ആ ശ്രവണം കേട്ടാലും, നമ്മള് ഭാഗവതം സപ്താഹം 7 ദിവസങ്ങളിലാണ് പരീക്ഷിത് മഹാരാജാവിന് അത് കിട്ടുന്നത്, ഏത് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത് തന്നെ. അപ്പൊ എന്താണ് അത് നമ്മള് എപ്പോഴും ശ്രവിക്കാൻ ശ്രമിക്കണം. ഫസ്റ്റാണ് ശ്രവണം ചെയ്തിട്ടുള്ളത്. അപ്പൊ ശ്രവണത്തിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ ഒന്നും പറ്റിയില്ലെങ്കിൽ എന്താണ്, ഭഗവാന്റെ കാര്യങ്ങൾ ശ്രവിക്കാനെങ്കിലും നമ്മൾ ശ്രമിക്കാം. ഈ 3 കാര്യങ്ങൾ, ശ്രവണ, കീർത്തന, സ്മരണം, ഈ 3 കാര്യങ്ങൾ കൂടിയാണ് നമ്മൾ നാമജപത്തിൽ കൂടെ ചെയ്യണം അല്ലെ? ഭഗവാന്റെ കാര്യങ്ങൾ ശ്രവിക്കണം. എങ്ങനെയാണ് നമ്മൾ നാമം ജപിക്കാൻ? നമ്മൾ ശ്രവിക്കുന്നുണ്ട് അല്ലെ? ഭഗവാനെ കീർത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അറിയാതെ ചിലപ്പോ നമ്മൾ കുറെയെങ്കിലും ഒക്കെ ഭഗവാനെ സ്മരിക്കും അല്ലെ, നാമം ജപിക്കുമ്പോൾ. അപ്പൊ ഈ 3 കാര്യങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ നാമജപത്തിൽ കൂടെ നമ്മൾ നടക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരവില്ല എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. ചിന്തയന്തോ മാം യേ ജന പരിപാസതേ തേഷം നിത്യാദിയുക്താനാം യോഗക്ഷേമ വഹാമഹ്യം. അല്ല, അത് പറഞ്ഞതല്ലേ? ഓക്കെ. അടുത്ത ശ്ലോകം. ये अप्यन्न देवता भक्ता यजन्ते श्रद्धयानिदौ तेऽपि मामेव कौन्तेवा यजन्ते विधिपूर्वकम्. മറ്റ് ദേവന്മാരുടെ ഭക്തന്മാർക്കും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരങ്ങനെയല്ല അവർ അങ്ങനെ ചെയ്യുന്നത് വിധിപൂർവകമല്ല. അപ്പൊ എന്താണ്? ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് എന്താണ് ഇതെന്ന് മനസ്സിലായത് ഈ ശ്ലോകത്തിൽ നിങ്ങൾക്ക്? മറ്റ് ദേവന്മാരുടെ ഭക്തന്മാരും, ഇപ്പൊ ഞാൻ ശിവഭക്തനാണ്, ഞാൻ അല്ലെങ്കിൽ സരസ്വതിയുടെ ഭക്തനാണ് എന്ന് വിചാരിക്കാം. അപ്പൊ ഞാൻ ഒരു ഭക്തൻ. വിശ്വാസപൂർവ്വം അവരുപാസിക്കുന്നവർ, ഞാൻ പരമശിവനാണ് ഉപാസിക്കുന്നത് അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിനെയാണ് ഉപാസിക്കുന്നത്, വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധി പ്രകാരമല്ല. അത് എന്താ മനസ്സിലായത് അതിന്ന്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താ ഉദ്ദേശിച്ചത്? ഭഗവാൻ എന്താ ഉദ്ദേശിച്ചത്? അത് ഏതൊരു ദേവതേനെ ഭജിച്ചാലും അത് എന്നെ തന്നെയാണ് ഭജിക്കുന്നത്, എന്നാലും അതത്ര ശരിയല്ല എന്നാണ് ഭഗവാനെ തന്നെ ഭജിക്കാനാണ് ഭഗവാൻ പറയുന്നത്. അൾട്ടിമേറ്റ് അതിന്റെ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാല് അത് തെറ്റെന്നല്ല, പക്ഷെ ഇതാണ് ശരി. മനസ്സിലായില്ലേ? അതാണ് പറഞ്ഞത്. അപ്പൊ ഇൻഡയറക്റ്റ് വേയിൽ ഭഗവാൻ പറഞ്ഞത് എന്നെ തന്നെ ആരാധിക്കൂ, ദേവന്മാരെ ആരാധിക്കേണ്ട ആവശ്യമില്ല. ദേവന്മാരെ ആരാധിച്ച തെറ്റെന്നല്ല, അതിന്റെ ഗുണങ്ങൾ കിട്ടി. പക്ഷെ എല്ലാം ലാസ്റ്റ് എന്നിലേക്കാണ് എത്തുന്നത്. അതാണ് പറയുന്നത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതിന് പറഞ്ഞത് മരത്തിന്റെ വേരുകളല്ലാതെ കൊമ്പുകളിലും ഇലകളിലും മരത്തിന് വേണ്ടി വെള്ളം ഒഴിക്കുന്നത് അതെങ്ങനെ ചെയ്യണമെന്നറിയാത്തത് കൊണ്ടാണ്. നിയമാനുസൃതമല്ലാത്ത ഇതിനെയാണ് അവധിപൂർവകം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അനാവശ്യമായി ഈ ദേവാരാധന കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞ് നാളെ തൊട്ട് നമ്മൾ പരമിച്ച ആ വ്യക്തി നമ്മൾ പെട്ടെന്ന് കളയാനല്ല, നമ്മൾ അതിന്റെ ഒന്നും അവസ്ഥ ആയിട്ടില്ല. നമ്മളിപ്പോ ഇതൊക്കെ പെട്ടെന്ന് ഇങ്ങനത്തെ കാര്യങ്ങളാണ് പെട്ടെന്ന് നമ്മൾ ചിന്തിക്കാം. നമ്മൾ പറഞ്ഞ അതിന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് നമ്മളൊക്കെ പതിതമായ ആത്മാക്കളാണ്. നമ്മൾ ഇത് ചിന്തിക്കാനുള്ള അവസ്ഥയിലൊന്നും എന്നല്ല. നമ്മൾ ദേവാരാധന നമുക്ക് വരുമ്പോൾ ഈ ദേവാരാധന തന്നെ നമുക്ക് മുഴുവനും ചെയ്യാൻ പറ്റുന്നില്ല, പിന്നല്ലേ ഭഗവാന്റെ ആരാധന. അപ്പൊ അത് നമ്മൾ ചിന്തിച്ചാൽ മതി, ആ അവസ്ഥ മാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ. ദേവാരാധന തന്നെ നമുക്ക് ചെയ്യാൻ അറിയില്ല, അത് തന്നെ ചെയ്യുന്നത് പരിപൂർണതല്ല.
പിന്നെ ഭഗവാന്റെ അപ്പൊ അതാണ് പറഞ്ഞത്. അതിനു വേണ്ടിയാണ് പറയുന്നത് ഈ കലിയുഗത്തിൽ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമം മാത്രം നമ്മൾ ജപിക്കുക, അതെങ്കിലും ചെയ്യാം. അപ്പൊ അതിന്റെ അപ്പുറം ബാക്കിയുള്ള ചെയ്യേണ്ടെന്നല്ല പറഞ്ഞു, ബാക്കിയൊക്കെ ചെയ്യാം. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബാക്കി നമ്മൾ പലർക്കും കീർത്തനം ആഗ്രഹം, കീർത്തനം ചെയ്തോ കുഴപ്പമൊന്നുമില്ല. ചിലർ ഭഗവാനെ പൂജിച്ചോ കുഴപ്പമില്ല, അല്ലെങ്കിൽ വേറെ ദേവന്മാരെ പൂജിച്ചോ കുഴപ്പമൊന്നുമില്ല, മനസ്സിലായേ? പക്ഷെ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം. ഭഗവാൻ അൾട്ടിമേറ്റ് എന്നുള്ള ചിന്താഗതി വരണമെങ്കിൽ നമ്മൾ നാമജപത്തിൽ കൂടി മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ നാമജപം മസ്റ്റ്. അതിന് ക്ലിയർ ആയിട്ട് പറഞ്ഞ ഭഗവാന്റെ ആധികാര്യത്തിൽ കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥരാണ് ദേവന്മാരെല്ലാം. ഭരണകൂടത്തിന് നിയമങ്ങൾ ആരാണ് അനുസരിക്കേണ്ടത്? അപ്പൊ എന്താണ് അത്? ശരിക്കും നമ്മൾ പറഞ്ഞല്ലേ, ശരിക്കും ഭഗവാന്റെ കാര്യങ്ങൾ നടത്തുന്നവരാണ് ദേവന്മാർ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. അഹം ഹി സർവയജ്ഞാനാം ഭോക്തം ച പ്രഭുരേവ ജാനാതു മാമഭിജാനന്തി നാത്തോ നാസ്ത്യന്തി വന്ദിതേ. സർവയജ്ഞങ്ങളുടെ ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യശക്തിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ബലം. ഇപ്പൊ എല്ലാത്തിന്റെയും നാഥൻ ഞാൻ തന്നെയാണ്. അപ്പൊ ഞാൻ എന്റെ രൂപം അല്ലെങ്കിൽ എന്റെ ദിവ്യപ്രകൃതി മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ്. അതായത് നമ്മ ഉയരൂല, നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. യജ്ഞം എന്നാൽ വിഷ്ണു എന്നർത്ഥം. യജ്ഞത്തിൽ അഥവാ വിഷ്ണുവിന്റെ സംതൃപ്തിക്കായി മാത്രം കർമ്മങ്ങൾ ചെയ്യുക എന്ന് ഭഗവതിയിൽ 3-ാം അധ്യായത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ യജ്ഞം എന്ന് പറയുമ്പോ പൂജ, നമ്മൾ സാധാരണ രീതി നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം പൂജ എന്ന് പറയാം. അപ്പൊ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോ ഭഗവാനെ മുൻനിർത്തിയിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. മാനവ സമൂഹ രീതിയുടെ തികവുറ്റ രൂപം വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയെ വിഷ്ണു പ്രീതിക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു. അപ്പൊ വർണ്ണാശ്രമം അല്ലെ, വർണ്ണം പ്ലസ് ആശ്രമം, ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകാൻ? വിഷ്ണു പ്രീതിയിലേക്ക് കൊണ്ടുപോകാനാണ്. ഇതറിയാത്തവരാണ്, സത്യം അറിയാത്ത ക്ഷണികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ദേവോപാസന ചെയ്യുന്നു. എന്നിട്ട് ജീവിത ലക്ഷ്യത്തെ പ്രാപിക്കാത്ത ഭൗതികത്തിൽ തന്നെ വീണ് കിടക്കുന്നു. ഇതറിയാതെ, ഈ വേദങ്ങളെ ലക്ഷ്യമെന്നറിയാതെ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടി അത് മാത്രം മുന്നിലേക്ക് പോകുമ്പോൾ എന്താണ്? നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മളിങ്ങനെ വീണ് കിടക്കും. ഇത് ഞാൻ പറഞ്ഞു, ഇതൊക്കെ കുറച്ചും കൂടി ഉയർന്ന തലത്തിൽ നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ. കാരണം ദേവോപാസന തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ അവസ്ഥ അതാണ് പറഞ്ഞ നമ്മൾ ഐസിയുയിൽ എന്ന് പറഞ്ഞു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഐസിയുല് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്താണ് അവിടെ ചെയ്യാൻ പറ്റുന്നത്? ഓക്സിജൻ കൊടുക്കാന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോഴത്തെ അവസ്ഥ ആയ നാമജപം അത് മാത്രം നമ്മൾ ചെയ്യേണ്ടത്. അടുത്ത ശ്ലോകം. യാന്തി ദേവവൃതം ദേവാൻ പ്രധാൻ യാന്തി പൃഥിർവൃതാ ഭൂതാനി യാന്തി ഭൂതേച്ച യാന്തി മധ്യേച്ചിനോഭിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. ഈ വേർഡുകൾ ശ്രദ്ധിക്കണം. പൃഥ്വപൂജകൾ പൃഥുക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവരാവട്ടെ അവരോടൊപ്പം ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തർ എന്നോടൊപ്പം ജീവിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താണ്? ബാക്കി എല്ലായിടത്തും ജനന മരണ ചക്രങ്ങളുണ്ട്. അതാണ് ജനിക്കും. മരിച്ചാലല്ലേ ജനിച്ചാൽ മരിക്കും, മരിച്ചാൽ ജനിക്കും. ഇത് കൺഫേം ആണ്. അതില്ലാത്ത ഒരു സ്ഥലം എന്നാണ് ഭഗവാന്റെ. അതാണ് ഭഗവാൻ എന്താ പറഞ്ഞത്? എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അവിടെ പിന്നെ ജനന മരണങ്ങളില്ല എന്ന് ക്ലിയർ ആയിട്ട് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ ദേവന്മാരെ പൂജിച്ചാലും അല്ലെ ഇതിലൊരു കാര്യമുണ്ട്. എന്താ? പൃഥ്വിലോകത്തിൽ പൃഥുക്കളെ പൂജിച്ചു കഴിഞ്ഞാൽ പൃഥ്വിലോകത്തിൽ ജനിക്കും. ഭൂതപ്രതാദികൾ ഉപാസിച്ചു കഴിഞ്ഞാൽ ഭൂതപ്രതാദികളൊക്കെ ഉണ്ട്, മനസ്സിലായി? എല്ലാവരും അങ്ങനെ ഉപാസിക്കുന്നവരുണ്ട്. അതിന്റെ രീതിയിലുള്ള ജീവിതക്രമങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഈ ലോകം നമ്മൾ വിചാരിക്കണതിലൊക്കെ അപ്പുറത്താണ്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഭഗവാനെ. കാരണം എന്താ വെച്ചാൽ ഭഗവാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മള് ഭഗവാൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് പരിശുദ്ധമാണ് അല്ലെ. അപ്പൊ പരിശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് എന്താണ്? ഇങ്ങനത്തെ വേറെ പിശാചികളോ ഭൂതങ്ങളൊന്നും വരില്ല. വേറെ ജനറൽ ആയിട്ട് പറഞ്ഞു ഭഗവാൻ തന്നെ പറഞ്ഞു അവർക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകുന്നു. അപ്പൊ നമ്മള് അതിൽ നിന്ന് ഇങ്ങനത്തെ പോയിന്റ്സുകൾ നമ്മൾ എടുക്കണം. കാരണം നമ്മൾ എന്താണ് അങ്ങനത്തെ ഭഗവാനെ ആരാധിക്കുന്നുള്ളത് വേറെ ഒന്നും എത്തില്ല. നമുക്ക് സമാധാനത്തിന് വേണ്ടി നമ്മൾ പറയാണ്. ഭൂതപ്രതാദികൾ ഉപാസിക്കുന്നവരായിട്ട് അവരോടൊപ്പം ജനിക്കുക. എന്നെ ആരാധിക്കുന്നവർ ഭക്തന്മാരോടൊപ്പം, എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും എന്ന് ഭഗവാൻ പറയാണ്. സമയം കഴിഞ്ഞാലോ, ഇതും കൂടെ നമുക്ക് നിർത്തട്ടാ. കുറച്ച് ഇത് പോയി സമയം. ഒരു ശുദ്ധ കൃഷ്ണഭക്തൻ എന്തുകൊണ്ട് വൈകുണ്ഠം പോകാൻ കഴിയില്ലേ? ഈ പ്രധാനപ്പെട്ട ശ്ലോകത്തിൽ ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നിർഭാഗ്യവശാൽ കൃഷ്ണനും വിഷ്ണു വാഴുന്ന അത്യുത്കൃഷ്ട ഗ്രഹങ്ങൾക്കേറ്റ് പലർക്കും അറിഞ്ഞുകൂടാ.
അതിനെക്കുറിച്ച് അറിവില്ലായ്മ കൊണ്ടാണ് അവർ താഴേക്ക് വീഴേണ്ടി വന്നത്. അപ്പൊ എന്താണ്, ശരിക്കും ഉയർന്ന ഭക്തൻ വൈകുണ്ഠങ്ങളിലേക്ക് പോകും. അതറിയാത്ത ഭക്തന്മാർ തന്നെ പറയാം, അവര് എന്താണ് താഴത്തിലേക്ക് അവര് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ മന്ത്രം, ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് പരിപൂർണതയിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കണം എന്നാ പറയുന്നത്. ഓക്കെ, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് പറയാം. 15 തൊട്ടാണ് നമ്മൾ തുടങ്ങിയതെന്ന്. ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്, 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പല വ്യക്തികൾ ഭഗവാനെ തന്നെ ആരാധിക്കുന്നത് തന്നെ പല രീതിയിൽ എന്ന് പറഞ്ഞു. സുഹൃത്തുക്കളിലും താഴെയാണ് അവരുടെ ലെവൽ എന്ന് പറയുന്നത്. അവര് ഭഗവാനും ഞാനും ഒന്നെന്നുള്ള രീതിയിൽ ആരാധിക്കും. ചിലവര് എന്താണ് ഭഗവാന് ദേവന്മാരെ പോലെ കണ്ടിട്ട് പല ദേവനും ഭഗവാനൊക്കെ ഒന്നാണെന്ന രീതിയിലൊക്കെ വിചാരിച്ച ഉപാസിക്കും. ചിലവര് ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാൻ എന്നൊക്കെ വിചാരിച്ചിട്ട് ഭഗവാനെ ആരാധിക്കുന്നവരുണ്ട് എന്നാ പറയുന്നത്. പിന്നെ പറഞ്ഞ ഏതൊരു വസ്തുവും അത് ഞാൻ തന്നെയാണ്. അതിന് പറഞ്ഞ ഹവ്യവും ഔഷധവും അബോധ മന്ത്രങ്ങളും ഞാനന്ത്രൻ. അപ്പൊ ജപിക്കണ മന്ത്രം ഞാനാണ്, അത് ഉപയോഗിക്കുന്നത് ഞാനാണ്, അതിലുപയോഗിക്കുന്ന ഔഷധം ഞാനാണ് എന്ന് പറഞ്ഞു. അപ്പൊ സർവ്വതും ഞാനാണ് എന്ന് പറഞ്ഞു തരുന്ന മന്ത്രമാണ്. അതിന് ബ്രഹ്മം എന്ന് പറയുമ്പോൾ നമുക്ക് പല മീനിങ്ങിൽ പറയാന്ന് പറഞ്ഞത്. അപ്പൊ ബ്രഹ്മം അതായത് ഭഗവാൻ തന്നെയാണ് എല്ലാതും എന്ന് പറഞ്ഞു തരുന്ന ശ്ലോകമാണ് അത്. അതേപോലെ തന്നെ പറഞ്ഞ അച്ഛനും അമ്മയും രക്ഷകനും അറിയേണ്ടതും പവിത്രം ഓങ്കാര മന്ത്രം ഇതൊക്കെ ഞാൻ തന്നെയാണ് എന്ന് പറയുന്നത്. പിന്നെ ദേവന്മാര്, അതായത് വേദപഠനം പഠിച്ചിട്ടുള്ളവർ അവരെന്താണ് ചില സമയത്ത് അവര് ഈ സ്വർഗീയ സുഖത്തിന് വേണ്ടി പൂജകൾ യജ്ഞങ്ങൾ ചെയ്യും. അവര് മുകളിലേക്ക് പോകും. പക്ഷെ എന്താണ് ക്ഷീണ പുണ്യം അത്യലോക വിശന്തി എന്ന് പറഞ്ഞ പോലെ അത് കഴിയുമ്പോൾ വീണ്ടും താഴത്തെത്തും. വീണ്ടും ജനന മരണ ചക്രങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് മാറണമെങ്കിൽ നമ്മൾ എന്താണ് ഭഗവാൻ ആരാധിക്കണം. അപ്പൊ ഭഗവാൻ ആരാധിച്ച ഭഗവാൻ പറയുന്നത് എന്താണ്, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. ഭൗതികമാണെങ്കിൽ ഭൗതിക, ആത്മീയ ഏത് വേണമെങ്കിലും ഞാൻ നൽകും. അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഇത്തരം ഗ്യാരണ്ടിയാണ് ഭഗവത് ആരാധനയുടെ നമുക്ക് ലഭിക്കുന്നത്. പിന്നെ അടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഏത് ദേവന്മാരെ നിങ്ങൾ ഉപാസിച്ചതും ശരിക്കും അത് എന്നെ തന്നിലാണ്, എന്നെ തെന്നിനാണ് എത്തുന്നത്. പക്ഷെ അത് വിധിപൂർവകമല്ല എന്നാ പറയുന്നത്. അടുത്തത്, ഇനി നമ്മൾ ദേവന്മാരെ ആരാധിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ദേവന്മാരെ ലോകത്ത് നമ്മൾ ജനിച്ചിരിക്കും തീർച്ചയായിട്ടും. അതേപോലെ തന്നെ പൃഥുക്കള് പൂജിക്കുന്നവര് അവരെ ലോകത്തെത്തും. ഭൂതങ്ങളെയും പ്രേതങ്ങളെ പൂജിക്കുന്നവര് അവരെ ലോകത്ത് ജനിക്കും. എന്നാൽ എന്നെ ആരാധിക്കുന്നവർ എന്നോടൊപ്പം ജീവിക്കും. അതിന് ക്ലിയർ കട്ട് നമുക്ക് മനസ്സിലാവും. ഭഗവാന്റെ ലോകത്ത് ജനന മരണ ചക്രങ്ങളില്ല. ജനന മരണ ചക്രങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത്. ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ ജനന ചക്രപൽപ്പങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള രീതി അടക്കം ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞ പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്തി പ്രയച്ചത് തദഹം ഭക്തിവൃത അഷ്ണാമി പ്രയാത്മനഹ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പപ്പെട്ടത് എന്തോ ഇലയോ പൂവോ ബലമോ ജലമോ ആകട്ടെ അത് ഞാൻ സ്വീകരിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം അടക്കം ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരാണ്. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറയുന്നത് നമ്മള് ഇപ്പൊ നമുക്ക് കുടുംബദേവത കുലദേവത അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് ഹരേ കൃഷ്ണ. കേട്ടില്ല